അപ്പൊ ഫ്ലഷ് ചെയ്താൽ എപ്പോ തിരിഞ്ഞു നോക്കിയിട്ടേ പോകുന്നത്. അന്നും ഞാൻ പറഞ്ഞില്ലേ നീ ഇങ്ങനെ പറയും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ബന്ധു പ്രണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഇവിടെ അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്. പിന്നെ എല്ലാരും വീഡിയോ ഒന്ന് ഓൺ ചെയ്തേക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ മാതാജി. പ്രണാമം. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരിബോൽ. നന്ദിനി സുഭാഷിണി മാതാജി. ശ്യാമപ്രിയ മാതാജി. ശ്യാം സുന്ദർ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാരും വീഡിയോ ഓൺ ആക്കണേ. ചിലപ്പോ സർപ്രൈസ് ആയിട്ടാണെങ്കിലും വന്ന് ചെക്ക് ചെയ്യും എല്ലാരും ഓൺ ആണോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം ത്വം സജീവം സ്വാതീവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांदा राधा कांद नमोस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्यदेशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा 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 हरे हरे. हरे राम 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 हरे हरे. हरे कृष्णा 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 हरे हरे. हरे राम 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 हरे हरे. हरे कृष्णा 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 हरे हरे. हरे राम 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 हरे हरे. ഗൗരചന്ദ്രായ രാധികായ കൃഷ്ണ കൃഷ്ണ ഭക്തായ നമഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇന്നത്തെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. നമ്മളപ്പോ ഇന്ന് അടുത്ത സെഷനിലേക്ക് കടക്കുക. നമ്മൾ അടുത്ത അധ്യായത്തിലേക്ക് കടക്കുകയാണ് അല്ലെ. 8ാമത്തെ അധ്യായം. 64 ഇനങ്ങളാണ് ഭക്തിയിലെ 64 അംഗങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ എത്ര അംഗങ്ങൾ നമ്മൾ കഴിഞ്ഞ അധ്യായത്തില്? കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ എത്ര എണ്ണം കണ്ടു? മ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? 18
18 മാതാജി. 18 കഴിഞ്ഞു അല്ലേ? അപ്പൊ ഇനി നമ്മള് 19-ാമത്തത് മാത്രം, ആ 19-ന് മാത്രം ഒരു ചാപ്റ്റർ തന്നെയുണ്ട്. അതാണ് നമ്മളുടെ ഈ 8-ാമത്തെ അധ്യായം. 8-ാമത്തെ അധ്യായത്തില് 19-ാമത്തെ അംഗമാണ്. ആദ്യത്തെ 20 പ്രധാനം എന്ന് പറഞ്ഞല്ലേ, ആ 20 നമ്മള് പ്രവൃത്തി നിവർത്തി, ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും. അപ്പൊ ചെയ്യേണ്ട 10 ചെയ്യരുതാത്തതിന്റെ ബാക്കി 8 കണ്ടു. ഇനി ആ ചെയ്യരുതാത്തതിലുള്ള 19-ാമത്തെ ഇനമാണ് നമ്മളിപ്പോ കാണുന്നത്, ഒഴിവാക്കേണ്ട അപരാധങ്ങൾ. അപ്പൊ ഇവിടെ നമുക്ക് സ്ലൈഡിൽ കാണാം, സാധനയുടെയും ഉപവിഭാഗങ്ങളുടെയും 64 ഇനങ്ങൾ വിശദമായി പഠിച്ചു. പ്രാധാന്യവും വിശദാംശ പ്രാർത്ഥന ചൊല്ലണ്ടേ? ഷഡ്ഗോസ്വാമിയുടെ പ്രാർത്ഥന ശരി. ചൊല്ലണ്ടേ? ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യവരോ. രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാനന്ദേന മത്താലികോ വന്ദേ രൂപയുഗോ ശ്രീജീവ ഗോപാലകോ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി ഓർമ്മിപ്പിച്ചത്. ഹരേ കൃഷ്ണ. അപ്പൊ 64 ഇനങ്ങള് നമ്മൾ കണ്ടു. ഏതൊക്കെയാന്ന് 6-ാമത്തെ അധ്യായത്തില് എല്ലാത്തിന്റെ ഒരു അവലോകനമായിരുന്നു 64 ഇനങ്ങൾ. പ്രാധാന്യവും വിശദാംശങ്ങളും തമ്മിലുള്ള വ്യത്യാസവും ഇസ്കോണിന്റെ ഭാവിയിൽ അതിന്റെ പ്രാധാന്യവും ചർച്ച ചെയ്തു. സാധനയിലെ ആദ്യത്തെ 64 ഇനങ്ങളുടെ പ്രാധാന്യം. ഇനി നമ്മള് അപരാധമാണ് അല്ലെ, ഒഴിവാക്കേണ്ട അപരാധം. അപ്പൊ അപരാധ എന്ന് പറഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ എതിരെ, രാധ എന്ന് പറഞ്ഞാൽ രാധാറാണി. അപ്പൊ രാധാറാണിക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്ന കാര്യങ്ങളാണ് അപരാധം. അവിടെ നമുക്ക് രാധാറാണി അകന്നു പോവുകയാണ് നമ്മൾ അപരാധം ചെയ്താൽ. അപരാധം, ഏതൊക്കെ അപരാധം നമുക്കറിയാം? അപരാധം എന്ന് പറയുമ്പോൾ ഏതൊക്കെയുണ്ട് അപരാധം? നാമോപരാധം, വൈഷ്ണവാപരാധം, നാമാപരാധം, വൈഷ്ണവാപരാധം, അപരാധം. പിന്നെ നമ്മൾ ഡാമുകളിൽ പോകുമ്പോ പറയല്ലേ, ഡാം അപരാധം ചെയ്യരുത്, ഡാമിന് അപരാധം. അപ്പോൾ പല അപരാധങ്ങളുണ്ട്, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. നമ്മളപ്പോ ഈ അധ്യായത്തിൽ കാണുന്ന 2 അപരാധങ്ങളാണ് സേവാ അപരാധവും നാമ അപരാധവും. സേവാ അപരാധം തന്നെ 32 അനുബന്ധ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതും 29 വരാഹപുരാണത്തിൽ പറഞ്ഞിട്ടുള്ളതും 8 മറ്റ് നിയമങ്ങളും. ഇത്രയും സേവാ അപരാധങ്ങളാണ് ഇവിടെ രൂപഗോസ്വാമി 8-ാമത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ നാമാപരാധം, പത്മപുരാണത്തിൽ പറഞ്ഞിട്ടുള്ള 10 നാമാപരാധം നമ്മൾ എപ്പോഴും എല്ലാ ദിവസവും നമ്മൾ പറയുന്ന 10 നാമാപരാധങ്ങളാണ്. അപ്പൊ സേവ അപരാധം. ഭക്തി സേവനം എങ്ങനെ നിർവഹിക്കാം? ക്ഷേത്രം സന്ദർശിക്കുമ്പോൾ പിന്തുടരുന്ന സാധാരണ ഘട്ടങ്ങളാണ്. അപ്പോൾ ഇവിടെ ഈ അപരാധങ്ങൾ എന്നേക്കാൾ കൂടുതൽ പറയാൻ പറ്റുന്നത് ക്ഷേത്രത്തിൽ സേവ ചെയ്യുന്ന അല്ലെ DT വർഷിപ്പ് ചെയ്യുന്ന ഭക്തന്മാര് നമ്മുടെ ക്ലാസ്സിൽ ഉണ്ടല്ലോ. ആരൊക്കെയുണ്ട്? നമ്മുടെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ടെമ്പിൾ ഡിവോട്ടീസ് ഉണ്ടല്ലോ. കൂടുതൽ ആധികാരികമായിട്ട് അവരിൽ നിന്ന് നമുക്ക് കേൾക്കാം. ഹരേ കൃഷ്ണ. നമുക്ക് മനോജ് പ്രഭു ഉണ്ട്, ശശി പ്രഭു ഉണ്ട്, പിന്നെ വേറെ ആരൊക്കെ ഉണ്ടെന്നൊന്ന് പറയാമോ? ടെമ്പിൾ ഡിവോട്ടീസ് നമുക്ക് പറഞ്ഞോളൂ പ്രഭു. ഓക്കെ, മനോജ് പ്രഭു ഉണ്ടല്ലേ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിനകത്ത് 32 ആദ്യത്തെ ഈ 8-ാമത്തെ അധ്യായത്തില് പുസ്തകത്തില് 89-ാമത്തെ പേജിലാണ്. അതിനകത്ത് ഓരോരുത്തരായിട്ട് 5 എണ്ണം വെച്ച് പറയാമോ? അപ്പൊ എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും പറ്റും. ആരാണ് ആദ്യം വായിക്കുന്നത്? 5 എണ്ണം ലീന മാതാജി വായിച്ചോളൂ. 5-ാമത്തെ വരെ വായിച്ചോളൂ കേട്ടോ. ഹരേകൃഷ്ണ. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും ചെയ്യരുതാത്ത 32 കാര്യങ്ങളിലെ 5 എണ്ണം. ഹരേകൃഷ്ണ. 1. കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കരുത്. 2. ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയങ്കരമായ ഉത്സവാഘോഷങ്ങൾ ഒന്നും ഒഴിവാക്കരുത്. 3. വിഗ്രഹത്തിന്റെ മുമ്പിൽ നമസ്കരിക്കുക എന്നതിന് മുടക്കം വരുത്തരുത്.
4. ഭക്ഷണം കഴിഞ്ഞ് കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. 5. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത്. അതായത് വേദശാസ്ത്രം അനുസരിച്ച് കുടുംബത്തിൽ ഒരാൾ മരിച്ചാൽ ആ കുടുംബം മുഴുവൻ കുടുംബസ്ഥിതി അനുസരിച്ച് ഒരു നിശ്ചിത കാലം വരെ അശുദ്ധമായിരിക്കും. ഉദാഹരണമായി ബ്രാഹ്മണ കുടുംബത്തിന് അശുദ്ധ കാലയളവ് 12 ദിവസങ്ങളും ക്ഷത്രിയർക്കും വൈശ്യർക്കും 15 ദിവസങ്ങളും ശൂദ്രർക്ക് 32 ദിവസങ്ങളും ആകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ സേവാപരാധത്തില് പറഞ്ഞ 5 എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? നമുക്ക് അറിയാവുന്നതാണല്ലേ. ആദ്യത്തെ പറയുന്നത് എന്താ? നമ്മൾ എപ്പോഴും ക്ഷേത്രത്തിൽ പോകുമ്പോൾ കുളിച്ച് ചെരുപ്പ് ധരിക്കാതെയാണ് അകത്ത് കയറുന്നത്. ഇപ്പൊ കാറില് പല്ലക്കിലൊന്നും അകത്തേക്ക് പോകരുത് എന്നാണ് അല്ലെ. ഭഗവാന്റെ ക്ഷേത്രത്തിന്റെ അകത്ത് കയറുമ്പോൾ നമ്മൾ പാദരക്ഷ ഊരി ഇട്ടിട്ട് ശുദ്ധിയോടെ വേണം പോകാൻ. പറഞ്ഞോളൂ പ്രഭു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. അല്ലല്ല, ഇപ്പൊ നമ്മൾ വായിച്ച 5 എന്തെങ്കിലും കൂടുതൽ ആഡ് ചെയ്യാനുണ്ടോന്ന് ഞാൻ ചോദിച്ചതാണ്. ഇനി രണ്ടാമത് പറയുന്നത് എന്താ? ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി നമ്മൾ ഏത് ആഘോഷം ഉണ്ടെങ്കിലും അല്ലെ, പ്രത്യേകിച്ച് ജന്മാഷ്ടമി, പിന്നെ അങ്ങനെ ക്ഷേത്രത്തില് ഉത്സവങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കരുത്. അതാണ്, ഒഴിവാക്കുന്നത് ഒരു അപരാധമാണ്. പിന്നെ വിഗ്രഹത്തിന്റെ മുമ്പിൽ തീർച്ചയായിട്ടും നമ്മൾ ആദ്യം എങ്ങനെയാ ചെയ്യുന്നത്? ക്ഷേത്രത്തിന്റെ അകത്ത് ചെന്നാൽ ആദ്യം പ്രഭുപാദറിന് ഗുരുവിനെ നമസ്കരിക്കും, അതിനുശേഷം ഭഗവാനെ നമസ്കരിക്കില്ല. അതാണ് വിഗ്രഹത്തിന്റെ മുമ്പിൽ നമസ്കരിക്കുക എന്നതിന് മുടക്കം വരുത്തരുത്. ഒരിക്കലും നമസ്കരിക്കാതെ നമ്മൾ പോകരുത്. പിന്നെ ഭക്ഷണം കഴിഞ്ഞിട്ട് കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. പിന്നെ ശുദ്ധിയില്ലാതെ ക്ഷേത്രത്തിലേക്ക് കടക്കരുത്. ഇപ്പൊ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശാസ്ത്രം അനുസരിച്ച് ഇത്ര ദിവസം നമുക്ക് ക്ഷേത്രത്തിൽ പൊയ്ക്കൂടാന്നുണ്ട് അല്ലെ. അപ്പൊ ആ ഒരു അശുദ്ധ കാലത്ത് നമ്മൾ ക്ഷേത്രത്തിൽ പോകരുത്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ 2 അപരാധം ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. ഏതൊക്കെയാണ് ഇത് പറയുന്നത്? സേവ അപരാധം ഉണ്ട്, പിന്നെന്താ, നാമ അപരാധം ഉണ്ടെന്ന് പറഞ്ഞു. ഇതിൽ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള അപരാധം ഏതാണ്? സേവ അപരാധമാണോ നാമ അപരാധമാണോ? നാമ അപരാധമാണല്ലേ. എന്തുകൊണ്ടാണ്? നമ്മളിപ്പം വിഗ്രഹ ആരാധന ചെയ്യുമ്പോ ഭഗവാനും നാമവും തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ വിഗ്രഹവും ഭഗവാൻ തന്നെയാണത് അല്ലേ. ഭഗവാൻ വിഗ്രഹ രൂപത്തിൽ നമ്മളുടെ സേവ സ്വീകരിക്കാൻ വന്നിരിക്കുകയാണ്. കാരണം നമ്മള് ഇപ്പൊ സേവയിൽ അപരാധം വന്നാലും അതിനെ മാറ്റാനായിട്ട് നമുക്ക് നാമം ജപിച്ചാൽ മതി. നാമജപമാണ് സേവ അപരാധം ചെയ്താൽ അതിന് പ്രായശ്ചിത്തമായിട്ട് നമ്മൾ ചെയ്യുന്നത്. ചില സേവയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭഗവത്ഗീതയിലെ ചില ശ്ലോകങ്ങൾ ചൊല്ലാൻ നമ്മളൊക്കെ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അല്ലെ, സ്വാഭാവികമാണ്. നമ്മൾ ആദ്യമായിട്ടൊക്കെ DT വർഷിപ്പ് ചെയ്യുന്ന സമയത്ത് ചെറിയ തെറ്റൊക്കെ പറ്റും. അപ്പം പറയും നമുക്ക് നാമം ജപിക്കുക, അല്ലെങ്കിൽ ഇന്ന ചാപ്റ്റർ ഇന്ന അധ്യായം ചൊല്ലുക, അങ്ങനെയൊക്കെ നമുക്ക് പ്രായശ്ചിത്തം ചെയ്യാം. പക്ഷേ ഒരു നാമത്തിൽ നമ്മൾ അപരാധം ചെയ്താൽ പിന്നെ വേറെ ഒന്നും നമ്മളുടെ ഏറ്റവും ശരണം, അവസാനത്തെ ശരണം എന്ന് പറയുന്നത് നാമമാണ് നമ്മളുടെ ശരണം. ആ നാമത്തിൽ നമ്മൾ അപരാധം ചെയ്താൽ പിന്നെ നമുക്ക് അതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കില്ല. അതുകൊണ്ട് ഏറ്റവും സീരിയസ് ആയിട്ടുള്ള അപരാധം എന്ന് പറയുന്നത് നാമ അപരാധമാണ്. എന്ന് പറഞ്ഞ് നമ്മൾ സേവയിൽ അപരാധം ചെയ്യുന്നത് ശരിയാണോ? സേവയിൽ അപരാധം വന്നാലും കുഴപ്പമില്ല, നാമം ജപിച്ചാൽ മാറുമല്ലോ എന്ന് പറഞ്ഞ് ചെയ്യുന്നത് ശരിയാണോ? അല്ല, അത് നാമാപരാധത്തിലെ ഒരു അപരാധമാണല്ലേ. നാമത്തിന്റെ ശക്തി കൊണ്ട് നമ്മൾ വീണ്ടും തെറ്റ് ചെയ്യുന്നത്. അപ്പൊ അത് നാമാപരാധം 7ാമത്തെ ഒഫൻസ് ആയി മാറും. നാമാപരാധത്തിലെ 7ാമത്തെ ഒഫൻസ് ആവും അല്ലെ. അപ്പോ ഇത് നമുക്ക് ആചാര്യന്മാർ എഴുതിയതാണ്. ഈ 2 ഏതാണ് സീരിയസ് എന്ന് ചോദിച്ചാൽ നാമാപരാധമാണ് എന്ന് പറഞ്ഞ് ആ പേരില് നമ്മൾ ഇത് ചെയ്യാൻ പാടില്ല. പിന്നെ വിഗ്രഹ ആരാധന എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇപ്പം നവവിധ ഭക്തിയിൽ ഏതാണ്? നവവിധ ഭക്തിയിൽ വിഗ്രഹ ആരാധന വരുന്ന ഏതാണ്? പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞ നവവിധ ഭക്തി: ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം. അർച്ചനം എന്ന് പറയുന്ന വിഗ്രഹ ആരാധന വരുന്നല്ലേ. അർച്ചനം, പിന്നെ വന്ദനം. അപ്പൊ ആ വിഗ്രഹ ആരാധന
നവവിധ ഭക്തിയിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ നമ്മൾ വിഗ്രഹാരാധന ചെയ്യുമ്പോൾ വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഭഗവാനെ നമ്മളുടെ ഈ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് കാണുന്ന രീതിയിൽ ഒരു ഭൗതിക വസ്തുവിലേക്ക് ഭഗവാൻ നമ്മളുടെ സേവ സ്വീകരിക്കാൻ വരുന്നതാണ്. നമ്മളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടങ്ങുന്ന ഭഗവത് പ്രേമത്തെ ഉണർത്താനായിട്ട് ഭഗവാൻ ഈ ഭൗതിക വസ്തുക്കളിൽ വരുന്നതാണ്. അത് കല്ലായിട്ടും തടിയിലും അല്ലെ, ദാരുബ്രഹ്മനായിട്ട് ജഗന്നാഥൻ വരുന്നു, കല്ലില് വരുന്നു, പിന്നെന്താ ചെളിയില്. അങ്ങനെ നമ്മളിപ്പം ഈശോപനിഷത്തിൽ പഠിക്കുക 8 വസ്തുക്കളിൽ ഭഗവാൻ വരുന്നുണ്ട്, ഭൗതിക വസ്തുക്കളിൽ വരുന്നുണ്ട്. അപ്പൊ അത് വരുന്ന എന്തിനാണ്? നമുക്ക് കാണാനും നമ്മളുടെ സേവ സ്വീകരിക്കാനുമാണ്. അപ്പൊ നമുക്ക് ഭഗവാനെ സേവിക്കാൻ പറ്റുന്നു. ആത്മീയമായിട്ടുള്ള ഭഗവാനെ കാണാൻ നമുക്ക് സാധിക്കാത്തത് കൊണ്ട് നമ്മളുടെ കണ്ണില് കാണുന്ന രീതിയിൽ ഭഗവാൻ വരുന്നതാണ്. അപ്പം ഈ വിഗ്രഹ ആരാധന പ്രധാനമാണ്. നമ്മളെ പല ആചാര്യന്മാർക്കും ഓരോ വിഗ്രഹങ്ങളുണ്ടല്ലേ. മധ്വാചാര്യരുടെ വിഗ്രഹം ഏതാണ്? മധ്വാചാര്യർ കണ്ടുപിടിച്ച വിഗ്രഹം, അദ്ദേഹം എടുത്ത വിഗ്രഹം ഉടുപ്പി കൃഷ്ണൻ മധ്വാചാര്യര് വിഗ്രഹമാണ്. പിന്നെ രാമാനുജാചാര്യരുടെ രംഗനാഥ് ജി, ശങ്കരാചാര്യ ബദ്രി വിശാൽ വിഗ്രഹം എടുത്തു. അപ്പൊ അങ്ങനെ ഓരോ ആചാര്യന്മാര് നോക്കിയാലും അവർക്കെല്ലാം ഓരോ വിഗ്രഹ സേവ വരുന്നുണ്ട്. പിന്നീട് നമ്മള് ഈ വിഗ്രഹ സേവ ചെയ്യുന്നത് ഇത്ര പ്രധാനമാണെന്ന് പറയാൻ കാരണം എന്താണ്? വിഗ്രഹ സേവ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് മാറ്റമാണ് വരിക? വിഗ്രഹ സേവ ചെയ്യുന്നതിന്റെ പ്രാധാന്യം, ഇതിപ്പോ കലിയുഗമാണല്ലോ, വിഗ്രഹാരാധന അല്ലല്ലോ വരുന്നത്, നാമം ജപിച്ചാ പോരെ. പിന്നെന്തിനാ നമ്മൾ വിഗ്രഹത്തെ ആരാധിക്കുന്നത്? നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരും? പറഞ്ഞോളൂ മാതാജി. മനസ്സിനെ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കാൻ സാധിക്കും. നമ്മൾ ശുദ്ധീകരിക്കപ്പെടരുത്. കാരണം നമ്മൾ ഭഗവാന്റെ രൂപത്തെ ആ വിഗ്രഹത്തിലൂടെ കാണുകയാണ്. അപ്പൊ ഭഗവാനെ കാണുക, ആ വിഗ്രഹം വെറും ഒരു കല്ലായിട്ട് നമ്മൾ കാണരുത്. ഭഗവാനെ അവിടെ നമ്മളുടെ സേവ സ്വീകരിക്കാൻ അവിടെ നിൽക്കുകയാണ് ആ വിഗ്രഹത്തിൽ. അപ്പൊ ആ ഭഗവാനെ നമ്മൾ കാണുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. മാതാജി പറഞ്ഞ പോലെ നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. പിന്നെ നമ്മുടെ ഭക്തിയുത സേവനത്തില് നമുക്ക് ഉയരാൻ സാധിക്കും. നമ്മൾ കൂടുതൽ നമ്മുടെ കൂടുതൽ സമയം നമുക്ക് ഭഗവാനിലേക്ക് കൊടുത്ത് നമ്മളുടെ മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി, ഭൗതികമായിട്ടുള്ളതിൽ നിന്ന് മാറ്റി നമുക്ക് കൂടുതൽ ശ്രദ്ധ ഭഗവാനിൽ കേന്ദ്രീകരിച്ച് ഭക്തിയുത സേവനം ചെയ്യാം. നേരിട്ട് നമുക്ക് ഭഗവാനെ സേവ ചെയ്യാൻ പറ്റുന്നു അല്ലെ, ആത്മീയമായിട്ടുള്ള ഭഗവാനെ നമുക്ക് നേരിട്ട് സേവ ചെയ്യാൻ പറ്റുന്നു. അപ്പൊ ഒരിക്കലും ഇതൊരു കല്ലായിട്ട് നമ്മൾ കാണില്ല, അതൊരു അപരാധമാണ്. ഈ ഭഗവാന്റെ വിഗ്രഹത്തെ ഒരു കല്ലായിട്ട് കാണുക എന്നുള്ളത്. നമ്മുടെ ശരീരത്തിന് നല്ല ഒരു സേവനമാണ് അല്ലെ, ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സേവനമാണ്. നമ്മളെ ഹൃദയത്തെ ശുദ്ധീകരിക്കും. അതാണ് ഈ വിഗ്രഹ ആരാധനയിൽ പ്രധാനം. ഇവിടെ പറയുന്നത്, ഞങ്ങൾ വൃത്തിയുള്ള അവസ്ഥയിൽ പോകുന്നു, ശരീരം വൃത്തിയാക്കി പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് ഭഗവാന്റെ പ്രീതിക്കായി തിലകമണിയുന്നു. സന്നിഹിതരായ എല്ലാ ഭക്തരെയും ഞങ്ങൾ വണങ്ങുകയും ആദരവ് അർപ്പിക്കുകയും ചെയ്യുന്നു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഞാൻ ഭഗവാന്റെ വൈഷ്ണവ ഭക്തന്മാരെ സാദരം പ്രണമിക്കുന്നു. കൽപ്പവൃക്ഷങ്ങളെ പോലെ അവർക്ക് എല്ലാവരുടെയും ആഗ്രഹപൂർത്തി വരുത്താൻ കഴിയും. അവരാകട്ടെ പതിതാത്മാക്കളോട് അതീവ കരുണയുള്ളവരാണ്. ഞങ്ങൾ ശ്രീല പ്രഭുപാദർക്ക് പ്രണാമം അർപ്പിക്കുന്നു. ഒരാളുടെ ആത്മീയ ഗുരുവിനോട് പ്രാർത്ഥനകൾ ചൊല്ലുന്നു. തുടർന്ന് ശ്രീല പ്രഭുപാദർക്ക് പ്രാർത്ഥനകൾ, പഞ്ചതത്വ മന്ത്രം, ഭഗവാൻ ശ്രീകൃഷ്ണൻ, ശ്രീമതി രാധാറാണി, സന്നിഹിത ദേവതകൾ, തുടർന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്നിവ ചൊല്ലുന്നു. ദേവതകൾക്ക് ഞങ്ങൾ പ്രണാമം അർപ്പിക്കുന്നു. നിർദ്ദേശിച്ചതുപോലെ ഇനി നമുക്ക് അടുത്തത് വായിക്കാം. ഇപ്പൊ നമ്മൾ 5 അല്ലേ വായിച്ചത്, ഇനി ബാക്കി 5 10 വരെ ഒന്ന് വായിക്കാമോ? 6 തൊട്ട് 10 വരെ ആരാണ് അടുത്ത വായിക്കുക? വായിച്ചോട്ടെ. ഒരു കൈ കൊണ്ട് 6 ഒരു കൈ കൊണ്ട് നമസ്കരിക്കരുത്. 7 ശ്രീകൃഷ്ണന്റെ മുമ്പിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല. അതായത് ക്ഷേത്രത്തിന്റെ വലതു ഭാഗത്തു കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവം നടക്കുന്നതാണ് പ്രദക്ഷിണം. 4 അമ്പലത്തെ ചുറ്റി വേണം പ്രദക്ഷിണം വെക്കാൻ. കുറഞ്ഞത് പ്രതിദിനം 3 തവണ. 8 വിഗ്രഹത്തിന് മുമ്പിൽ കാല് വെക്കരുത്. 9 ഒരു കൈ കൊണ്ട്
കാലിന്റെ ഞെരിയാണിയിലോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുമ്പിൽ ഇരിക്കരുത്. 10. കൃഷ്ണന്റെ വിഗ്രഹത്തിന്റെ മുമ്പിൽ കിടക്കരുത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഒരു കൈ കൊണ്ട് നമ്മൾ നമസ്കരിക്കുമ്പോൾ എപ്പോഴും 2 കൈ ഉപയോഗിച്ച് നമസ്കരിക്കുക. ഭഗവാന്റെ മുമ്പിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല. അതെന്താണ് പറയുന്നത്? ഭഗവാന്റെ മുമ്പിൽ പ്രദക്ഷിണം വെക്കരുതെന്ന് പറഞ്ഞാൽ തുളസി ദേവി ഇങ്ങനെയുള്ള അവർക്ക് പ്രദക്ഷിണം വെക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഓൾട്ടർ അടച്ചിട്ടല്ലേ ചെയ്യുക? അതെ. ഓൾട്ടർ അടച്ചിട്ടാണ് തുളസി ദേവിക്ക് പ്രദക്ഷിണം വെക്കുന്നത്. പിന്നെ ചില ആൾക്കാരുണ്ടല്ലേ, അവർ ഒരിടത്ത് തന്നെ നിന്നിട്ട് ഇങ്ങനെ കറങ്ങുന്നത് കണ്ടിട്ടില്ലേ? ഓ അത് അതെ. അത് ശരിക്കും മായാവാദ ഫിലോസഫി വെച്ചിട്ടാണ് അങ്ങനെ അതായത് ഞാനും ദൈവമാണ് സ്വയം, അങ്ങനെ ചിന്തിക്കില്ലേ? അതാണ് അവരങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഒരിക്കലും ഭഗവാന്റെ മുമ്പിൽ ചെയ്യാൻ പാടില്ല. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. നമ്മള് ഇപ്പം തുളസി ദേവിക്ക് പ്രദക്ഷിണം വെക്കുമ്പോഴും നമ്മൾ ഓൾട്ടർ അടച്ചിട്ടാണ് പ്രദക്ഷിണം വെക്കുക. കൂടാതെ അവിടെ നിന്ന് തന്നെ പ്രദക്ഷിണം വെക്കുന്നതും അങ്ങനെ ചെയ്യാനും പാടില്ല. അടുത്തത് എന്താണ്? പിന്നെ നമ്മൾ ഭഗവാന് എന്തുകൊണ്ടാണെന്നാ പറഞ്ഞേ? എന്താ മാതാജി? ഹരേകൃഷ്ണ, എന്തുകൊണ്ടാണെന്നാ പറഞ്ഞേ അങ്ങനെ പ്രദക്ഷിണം വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്? ഒരിടത്ത് തന്നെ നിന്ന് ഭഗവാൻ പ്രദക്ഷിണം വെക്കുന്നതല്ലേ? അത് ഞാൻ തന്നെ ദൈവമാണെന്ന് ചിന്തിക്കുന്നവരാണ്. ഞാൻ സ്വയം എന്നെ തന്നെ പ്രദക്ഷിണിക്കുന്നു. ആ ഒരു ഫിലോസഫിയാണ്. അത് ഈ മായാവാദ ഫിലോസഫി വെച്ചാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ കേരളത്തിലുള്ള മിക്കതും മായാവാദ ഫിലോസഫിയിൽ വരുന്നതാണ്. അതുകൊണ്ടാണ് ചില ക്ഷേത്രങ്ങളിൽ അങ്ങനെ കണ്ട് അത് അറിയാതെ, എന്താണെന്നൊന്നും അറിയാതെ തന്നെ ആൾക്കാരങ്ങനെ ചെയ്യും. പക്ഷെ ഭഗവാന്റെ മുമ്പിൽ വെച്ച് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഭഗവാനെ എങ്ങനെ പ്രദക്ഷിണം ഈ ബ്രാക്കറ്റിൽ പറയുന്നത് എന്താ? ചുറ്റമ്പലത്തിലല്ലേ നമ്മൾ പരിക്രമ ചെയ്യുന്ന സ്ഥലം ഉണ്ടല്ലോ, ഭഗവാന് ചുറ്റും, ഭഗവാന്റെ ആ ക്ഷേത്രത്തിന് ചുറ്റും പരിക്രമ പാത കാണുമല്ലോ, അവിടെ നമ്മൾ പ്രദക്ഷിണം വെക്കണം. ക്ഷേത്രത്തിന് വലതുഭാഗത്തു കൂടി വേണം ചുറ്റാനായിട്ട്. വലതുഭാഗത്തു കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവ്വം നടക്കുന്നതാണ് പ്രദക്ഷിണം. 4 അമ്പലത്തെ ചുറ്റി വേണം പ്രദക്ഷിണം വെക്കാൻ. കുറഞ്ഞത് പ്രതിദിനം 3 തവണ നമ്മൾ ആ പ്രദക്ഷിണ പാതയിലൂടെ നമ്മൾ പ്രദക്ഷിണം വെക്കുക. പിന്നെ ചിലർ കാല് നീട്ടിയിരിക്കും. ഭഗവാന്റെ മുമ്പിൽ കാല് നീട്ടിയിരിക്കാൻ പാടില്ല. കാൽ മുട്ടിൽ ഇങ്ങനെ പിടിച്ച് അങ്ങനൊന്നും ഇരിക്കാൻ പാടില്ല അല്ലേ? പിന്നെ വിഗ്രഹത്തിന് മുമ്പിൽ കിടക്കാൻ പാടില്ല. ഇതാണ് ഇപ്പം നമ്മൾ 10 എണ്ണമായി. ഇനി അടുത്ത 5 എണ്ണം വായിക്കാമോ വേറെ ആരെങ്കിലും? പിടിച്ചിങ്ങനെ 11 വായിച്ചോട്ടെ. വായിച്ചോ. 11 വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പ്രസാദം സ്വീകരിക്കരുത്. 12 വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് കള്ളം പറയരുത്. 13 വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കരുത്. 14 വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുമായി വർത്തമാനം പറയരുത്. 15 വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് കൂക്കി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ വിഗ്രഹത്തിന്റെ മുമ്പിൽ നിന്ന് നമ്മൾ ചെയ്യേണ്ട ചില ചിട്ടകളാണല്ലേ. നമ്മൾ പ്രസാദം കഴിക്കും. പ്രസാദം കഴിക്കുമ്പോഴും എങ്ങനെയാണ്? വിഗ്രഹത്തിന്റെ ഓൾട്ടർ അടച്ചിട്ടായിരിക്കും പ്രസാദം കഴിക്കാനിരിക്കുക. അത് തുറന്നു വെച്ച് നമ്മൾ ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ട് അങ്ങനെ കഴിക്കാൻ പാടില്ല. പിന്നെന്താണ്? കള്ളം പറയരുത്, ഉച്ചത്തിൽ സംസാരിക്കരുത്. എപ്പോഴും നമ്മൾ ഭഗവാനെ കണ്ട് എങ്ങനെയാണ് ഒരു രാജാവ് നിൽക്കുന്ന, നമ്മൾ ആ ഒരു ദാസ്യഭാവത്തിലാണ് നമ്മൾ വിഗ്രഹ സേവ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ദാസന്റെ ഭാവത്തിലാണ് നിൽക്കുന്നത്. അല്ലാതെ ഇപ്പൊ ഗോലോക വൃന്ദാവനത്തില് ഈ സഹജിയാസിനെ പോലെ ഞാൻ രാധയാണ് അല്ലെങ്കിൽ ഞാൻ ഭഗവാന്റെ സുഹൃത്താണ്, അതുകൊണ്ട് എനിക്ക് എന്തും ചെയ്യാം, നമ്മളൊന്നും ആ ലെവലിലുള്ള ഭക്തരല്ല. നമ്മൾ അങ്ങനെ ആയിട്ടില്ല. അതൊക്കെ ഉയർന്ന ഭക്തിയിലുള്ളവരാണ്. അങ്ങനെ ഉള്ളവർ പോലും, അങ്ങനെ ആ ഉയർന്ന പ്രേമ ഭക്തിയിലെത്തിയ ഭക്തന്മാർ പോലും ഈ ചിട്ടകൾ അനുസരിക്കും. അവർ ഉള്ളുകൊണ്ട് ഭഗവാന്റെ ഉള്ളുകൊണ്ട് ഭഗവാന്റെ സുഹൃത്തായിട്ടോ അല്ലെങ്കിൽ മാധുര്യഭാവത്തിലോ ആയിരിക്കും സേവിക്കുന്നത്. പക്ഷെ ഈ ഒരു ഭൗതിക ലോകത്ത് ഇപ്പൊ ഏത് സ്ഥാനത്താണോ നിൽക്കുന്ന ആ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യേണ്ട ചിട്ടകളൊക്കെ ചെയ്യും. ഉദാഹരണത്തിന് രൂപഗോസ്വാമി രൂപമഞ്ജരിയാണല്ലേ. അപ്പൊ അദ്ദേഹത്തിന് അറിയാം താൻ രൂപമഞ്ജരിയാണ് എന്ന്. അപ്പം ആന്തരികമായിട്ട് അദ്ദേഹം രൂപമഞ്ജരിയുടെ സേവ ഭഗവാന് ചെയ്യും. പക്ഷെ ബാഹ്യമായിട്ട് ഒരു ദാസൻ എന്ന രീതിയിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനായിട്ട് അദ്ദേഹം നിർദ്ദേശിച്ച കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ വിഗ്രഹത്തിന് മുമ്പിൽ എൻ്റെ സുഹൃത്താണ്, എൻ്റെ ഫ്രണ്ട്, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല.
അത് അപരാധമാണ്. വിഗ്രഹത്തിന് മുമ്പിൽ ഒച്ചെത്തി സംസാരിക്കരുത്. മറ്റുള്ളവരുമായി വർത്തമാനം പറയരുത്. വിഗ്രഹത്തിന്റെ മുമ്പിൽ വെച്ച് കൂകി വിളിക്കുക, നിലവിളിക്കുക, ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഇനി അടുത്ത 5 വായിക്കാമോ? വേറെ ആരെങ്കിലും ഇതുവരെ വായിക്കാത്തവര് വായിക്കണേ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോ. വിഗ്രഹത്തിന്റെ മുമ്പിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യരുത്. വിഗ്രഹത്തിന്റെ ഒന്നുകൂടെ. വിഗ്രഹത്തിന്റെ മുമ്പിൽ വെച്ച് ലഹള കൂടുകയോ, 16 തൊട്ട് വായിച്ചോ. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ലഹള കൂടുകയോ അടിപിടി ഉണ്ടാക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പരുഷമായി സംസാരിക്കരുത്. കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന്റെ മുമ്പിൽ ചെല്ലരുത്. വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ അരുത്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ലഹള കൂടരുത് അല്ലേ? ഭഗവാന്റെ മുമ്പിൽ വെച്ച് നമ്മൾ ആ ദാസനെ പോലെ നിന്ന് ഭഗവാന്റെ കാര്യങ്ങളാണ്, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയും ഭഗവാനെ കീർത്തനങ്ങൾ ചൊല്ലുകയും ചെയ്യണം. ആ സമയത്ത് അവിടെ നിന്ന് വഴക്കുണ്ടാക്കുക, അടിപിടി കൂടുക, അത് അപരാധമാണ്. വേറൊരാളെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ഭഗവാന്റെ മുമ്പിൽ വെച്ച് ചെയ്യാൻ പാടില്ല. ഭിക്ഷ നൽകരുത്. ഭഗവാന്റെ മുമ്പിൽ വെച്ച് പരുഷമായി സംസാരിക്കരുത്. കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന്റെ മുമ്പിൽ ചെല്ലരുത് എന്നാണ് പറയുന്നത് അല്ലെ. പിന്നെ വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ അരുത്. പക്ഷെ നമ്മള് ഉയർന്ന ഭക്തന്മാരൊക്കെ നമുക്ക് ടെമ്പിളിൽ ഗസ്റ്റ് ആയിട്ട് വരുമ്പോ നമ്മൾ സ്തുതിക്കുകയൊക്കെ ചെയ്യും അല്ലെ. അത് തെറ്റാണോ? അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ അരുത് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ചെയ്തിട്ടുള്ള ഭക്തിയുത സേവനത്തെ നമുക്ക് പ്രകീർത്തിക്കാം. ആദ്യം ഭഗവാനെ പ്രകീർത്തിക്കുക, പിന്നീട് ആ ഭക്തൻ ഭഗവാന്റെ ദാസനാണ്, അപ്പൊ ആ ഭക്തൻ ചെയ്ത ഭക്തിയുത സേവനത്തെ നമുക്ക് പ്രകീർത്തിക്കാം. അല്ലാതെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ പ്രകീർത്തിക്കുന്നതാണ് അപരാധമാകുന്നത്. അല്ലാതെ നമ്മളെ ടെമ്പിളിൽ വരുന്ന ഗസ്റ്റിനെ നമ്മൾ പ്രകീർത്തിക്കുന്നതിൽ തെറ്റില്ല. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് അടുത്തത് 22. വേറെ ആരെങ്കിലും വായിക്കാമോ? ഇതുവരെ വായിക്കാത്തവരൊന്ന് വായിച്ചേക്കാമോ? ആരാണ് നേരത്തെ? വായിച്ചോളൂ മാതാജി. വിഗ്രഹത്തിന്റെ മുന്നിൽ വച്ച് അസഭ്യ ഭാഷണം ചെയ്യരുത്. വിഗ്രഹത്തിനു മുൻപിൽ വച്ച് അധോമുഖ വായു ബഹിർഗമിക്കരുത്. 24. അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവാന് എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. ഇലയോ പൂവോ കായോ ജലമോ എന്തും ഭഗവാന് സമർപ്പിക്കാമെന്നും അതിൽ ഭഗവാൻ തൃപ്തനാണെന്നും ഭഗവത്ഗീതയിൽ പറയുന്നു. ഈ പദ്ധതി സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ദരിദ്രനു പോലും ഇത് ബാധകമാണ്. വെറും കൈയോടെ ഭഗവാനെ ആരാധിക്കാൻ പോകരുത്. അതേസമയം സമ്പന്നന്മാർ അവരുടെ കഴിവിനൊത്തു വേണം ഭഗവാന് എന്തെങ്കിലും സമർപ്പിക്കാൻ. വിലപിടിപ്പുള്ള ആടയാഭരണങ്ങൾ, പൂക്കൾ, നല്ല ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവ. ഭഗവാന് ഇലയും വെള്ളവും തന്റെ ഇന്ദ്രിയ സംതൃപ്തനത്തിനു വേണ്ടി വാരിക്കോരി ചെലവാക്കൽ ഈ മനോഭാവം ശരിയല്ലെന്നും ഓർക്കണം. 25. ഭഗവാന് സമർപ്പിക്കാതെ ഒരു സാധനവും തിന്നരുത്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഇവിടെ പ്രധാനമായിട്ട് പറയുന്നത് ഭഗവാന് സമർപ്പിക്കുന്നത് അല്ലെ. അപ്പം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ചത്. അപ്പൊ എനിക്ക് ഭക്തിയോടെ ഞാൻ ഒരു ഇലയോ പൂവോ കായോ കൊടുക്കാം. പക്ഷെ അവനവന് പറ്റുന്ന രീതിയിലാണ് ചെയ്യേണ്ടത്. അതൊരു ഭഗവാൻ അവിടെ ഉദ്ദേശിക്കുന്ന ഒരു നിർധനനായിട്ടുള്ള ഒന്നും ഇല്ലാത്ത വ്യക്തിക്ക് പോലും എന്നെ പ്രീതിപ്പെടുത്താം, ഇത് ഭക്തിയോടെ ഈ 4 വസ്തുക്കൾ സമർപ്പിച്ചാൽ ഞാൻ സ്വീകരിക്കുക എന്ന് പറഞ്ഞ് നല്ല ധനികനായിട്ടുള്ള ഒരു വ്യക്തി ഇത് കൊടുക്കുന്നത്, ആ വ്യക്തിക്ക് ഇതിലും കൂടുതൽ ഭഗവാന് സമർപ്പിക്കാൻ കഴിയും. അതാണ് അവനവന് പറ്റുന്ന രീതിയിൽ വേണം ഭഗവാന് സമർപ്പിക്കാൻ. അപ്പൊ നിർദ്ദേശിച്ചതുപോലെ സാധാരണയായി ഭഗവാനായി ചില സമ്മാനങ്ങളുമായി പോകുന്നു. അപ്പൊ ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഭഗവാന്റെ സേവനത്തിനായിട്ട് നമ്മൾ സമർപ്പിക്കണം. വെറും കൈയോടെ നമ്മൾ പോകരുതെന്നാണ് പറയുന്നത് അല്ലെ. ഈ ഭഗവാൻ എന്താണ്, പഴങ്ങൾ, പൂക്കൾ മുതലായവ പോലുള്ള ലളിതമായ ഒന്ന് അവ നമ്മൾ സമർപ്പിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ ഇലയും വെള്ളവും തന്റെ ഐന്ദ്രിയ സംതൃപ്തനത്തിന് വേണ്ടി വാരിക്കോരി ചെലവാക്കൽ ഈ മനോഭാവം ശരിയല്ല. അതായത് ഭഗവാന് കൊടുക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ക്ഷേത്രത്തിൽ പോകുമ്പോൾ എല്ലാരും കുറെ ചില്ലറയായിട്ട് പോകും.
എന്നിട്ട് ഭഗവാന് കൊടുക്കുമ്പോൾ 1 രൂപ ഇതിടും. പക്ഷെ അവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി അവർ വാരിക്കോരി ചെലവാക്കും. പക്ഷെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഭഗവാൻ ഇടാനായിട്ട് 1 2 രൂപ ചില്ലറ എടുത്ത് വഞ്ചിയിലിടും. ഇതാണ് അത് ചെയ്യുന്നത് അപരാധമാണ്. അതാണ് പറയുന്നത്. അപ്പൊ ഭഗവാന് നമ്മളാൽ പറ്റുന്ന ഇപ്പൊ രൂപഗോസ്വാമി ഒരു ഡിവിഷൻ പറഞ്ഞു അല്ലേ? എങ്ങനെയാണ് നമ്മൾ ഭഗവത് സേവനത്തിന് ഒരു 100% ഇത്ര ശതമാനം ആ ഒരു ഡിവിഷൻ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞ ഓർക്കുന്നുണ്ടോ? 50-25 ആ 50% അല്ലെ? 50-25-25 50% നമ്മൾ ഭഗവത് സേവനത്തിനും ഭക്തന്മാർക്കുമായിട്ട് ഉപയോഗിക്കണം എന്ന് പറയും. ഇനി ഭഗവാന് സമർപ്പിക്കാതെ ഒരു സാധനവും നമ്മൾ ഭക്ഷിക്കരുത്. നമ്മൾ പ്രസാദമായിട്ട് കഴിക്കും. ഇനി അടുത്തത് വായിക്കാമോ? 32 വരെ. ഹരേ കൃഷ്ണ മാതാജി ഹരിബോൾ. വായിച്ചോളൂ. മാതാജി ഹരേ ആ. കൃഷ്ണ. ഉം. 26 ഋതുഭേദമനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങളും ധാന്യങ്ങളും കൃഷ്ണന് സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. 27 പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുമ്പ് മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. 28 വിഗ്രഹത്തിന് പുറം തിരിഞ്ഞിരിക്കരുത്. 29 നിശബ്ദമായി പ്രാർത്ഥിച്ചു കൊണ്ടാവരുത് ആത്മീയാചാര്യനെ വണങ്ങുന്നത്. അതായത് ആത്മീയാചാര്യനെ പ്രണമിക്കുമ്പോൾ പ്രാർത്ഥനാ വാക്കുകൾ ഉറക്കെ പറയണം. 30 ആത്മീയാചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതി വചനങ്ങൾ പറയണം. 31 ആത്മീയാചാര്യനെ മുന്നിൽ വെച്ച് ആത്മപ്രശംസ നടത്തരുത്. 32 വിഗ്രഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് അർദ്ധ ദൈവങ്ങളെ അധിക്ഷേപിക്കരുത്. ഹരിബോൽ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ ആദ്യം പറയുന്നത് എന്താണ്? സീസണൽ ഫ്രൂട്ട്സ് നമ്മൾ വെക്കണം അല്ലേ? ഇപ്പൊ മാമ്പഴക്കാലം വരുമ്പോൾ നമ്മൾ ആ മാമ്പഴം ഭഗവാന് സമർപ്പിക്കണം. അതാണ് ഋതുഭേദം അനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങളും ധാന്യങ്ങളും ഭഗവാന് സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. പിന്നെ ഭക്ഷണം ഭഗവാന് കൊടുക്കാതെ മറ്റാർക്കും കൊടുക്കരുത്. പുറം തിരിഞ്ഞിരിക്കരുത്. ഭഗവാന് ഇരിക്കുമ്പോൾ വിഗ്രഹം തുറന്നിരിക്കുമ്പോൾ നമ്മളുടെ ബാക്ക് കാണിച്ചുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കാൻ പാടില്ല. നിശബ്ദമായി. ഇനി ആചാര്യൻ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മളുടെ എത്തിക്കേറ്റ്സ് എന്താണെന്നാണ് പറയുന്നത്. ഒരു ആചാര്യൻ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഉറക്കെ ആചാര്യന്റെ പ്രണാമ മന്ത്രം നമ്മൾ പ്രാർത്ഥിക്കണം. ആചാര്യനെ സ്തുതി വാക്കുകൾ പറയണം. ആത്മീയാചാര്യന്റെ മുമ്പിൽ നമ്മളുടെ സ്വയം പ്രശംസ നടത്താൻ പാടില്ല. അദ്ദേഹത്തെ സ്തുതിക്കണം. പിന്നെ വിഗ്രഹത്തിന്റെ മുമ്പിൽ നിന്ന് മറ്റു ദേവന്മാരെ അധിക്ഷേപിക്കാൻ പാടില്ല. അപ്പൊ ഇത്രയാണ് 32 കാര്യം. ഹരേ കൃഷ്ണ പ്രഭു. ഇതിനകത്ത് ഒരു ചെറിയൊരു സംശയം എനിക്ക്. നമ്പർ 20 ഈ കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന് മുന്നിൽ ചെല്ലരുതെന്ന് പറയുന്നുണ്ട്. അതെ. ഇപ്പൊ നമ്മൾ മായാപുരമൊക്കെ പോയി കഴിഞ്ഞാല് എല്ലാ ഡിവോട്ടീസും നല്ല തണുപ്പ് കാലത്ത് കമ്പിളി പുതപ്പും മറ്റു മങ്കി ക്യാപ്പൊക്കെ ഇട്ടിട്ട് നിൽക്കാറുണ്ട്. അപ്പൊ അതിനെ നമ്മൾ എങ്ങനെയാണ് അതിനെ കാണേണ്ടത് മാതാജി? ഈ ഒരു കാര്യം നമ്മുടെ ശശി പ്രഭുവിന്റെ ഒരു ക്ലാസ്സിൽ ഇങ്ങനെ പറഞ്ഞായിരുന്നു. കാരണം ഇപ്പൊ ബദ്രീനാഥിലൊക്കെ പോകുമ്പോൾ അവിടെ അത്രയും തണുപ്പാണല്ലേ. അപ്പൊ അവിടെ പോകുമ്പോൾ അത് ഇടാതെ പോകാൻ പാടില്ല. അപ്പം അത് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ രൂപഗോസ്വാമി ഇത് എഴുതാൻ ഉദ്ദേശിക്കുകയെന്ന് പറഞ്ഞാൽ എന്റെ ശരീരം തണുക്കുന്നു, അതുകൊണ്ട് എന്റെ ഇന്ദ്രിയ സംതൃപ്തി അതിനെ ഞാൻ പുതച്ച് ഞാൻ വരുന്നു പോകുന്നു. പക്ഷെ നമ്മളുടെ മനോഭാവമാണ് അതിൽ ഇമ്പോർട്ടന്റ്. നമ്മളുടെ മനോഭാവം എന്തായിരിക്കണം? ഇങ്ങനെ ഞാനിപ്പോ പുതയ്ക്കാതെ പോയി, ഇപ്പൊ ഈ കമ്പിളി പുതപ്പ് പുതയ്ക്കാതെ ഇത്രയും തണുപ്പത്ത് പോയി കഴിഞ്ഞാൽ ചിലർക്ക് പനി വരും. ഓരോരുത്തരുടെ ബോഡി ഓരോ രീതിയിലാണല്ലോ. അപ്പൊ പനി വരും. പനി വന്നു കഴിഞ്ഞാൽ എനിക്ക് പിറ്റേന്ന് തൊട്ട് ക്ഷേത്രത്തിൽ വരാൻ പറ്റില്ല. അപ്പൊ ഭഗവാന്റെ സേവയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ ആ കമ്പിളി പുതപ്പ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പനി വരുന്നില്ല, എനിക്ക് അസുഖം വരുന്നില്ല, അതുകൊണ്ട് അത് ഇടാം. അപ്പൊ ഈ കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചസ് നമുക്ക് വരുത്താം. ഇതിനകത്ത് ഇടയ്ക്ക് ഒരു ഭാഗത്ത് പറയുന്നുണ്ട് നീല വസ്ത്രം, കറുപ്പ് വസ്ത്രം ഇത് ധരിക്കരുത് എന്നൊക്കെ. അപ്പൊ രൂപഗോസ്വാമി ഇതൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും ശ്രീല പ്രഭുപാദർ അതൊന്നും കൂടുതൽ സ്ട്രെസ് ചെയ്തിട്ടില്ല. പ്രഭുപാദർ നമ്മളുടെ കറണ്ട് ആചാര്യ എന്ന് പറയുന്നത് ശ്രീല പ്രഭുപാദറാണ്. അപ്പൊ അദ്ദേഹം സ്ട്രെസ് ചെയ്ത് പറയുന്നതാണ് നമ്മൾ കൂടുതൽ എടുക്കുന്നത്. ഏത് വസ്ത്രവും നമ്മൾ ധരിക്കും. പ്രത്യേകിച്ച് നോക്കുന്നത് എന്താണ്? ഭഗവാന്റെ ശ്രദ്ധയിൽ നിന്ന് മാറാൻ പാടില്ല, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് കമ്പിളി പുതപ്പ് ഇടുന്നതിന് പ്രശ്നമില്ല ഇതിലങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം നമ്മുടെ മനോഭാവമാണ്. ഞാൻ ആ കമ്പിളി ഇട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കോൾഡ് വരും, പനി വന്നു കഴിഞ്ഞാൽ പിന്നെ 1 ആഴ്ചത്തേക്ക് പനി പിടിച്ച് വീട്ടിൽ കിടക്കും.
പക്ഷെ കമ്പിളിയിട്ടിട്ട് ഓക്കെ നമ്മൾ ക്ഷേത്രത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പനിയിൽ നിന്ന് നമുക്ക് ആ ഒരു കോൾഡിൽ നിന്ന് സംരക്ഷണമല്ലേ. അപ്പൊ എനിക്ക് അടുത്ത അതെ ദിവസം കൂടുതൽ സേവ ചെയ്യാം. ഇതാണ് ഞാൻ ഓക്കെ താങ്ക് യു ക്ലാസ്സിൽ മാം കേട്ടത്. പ്രഭു ഹരേ കൃഷ്ണ. താങ്ക് യു ഇതെല്ലാം എക്സാക്ട്ലി അതുപോലല്ല, ഇതിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരിയേഷൻ നമുക്ക് വരുത്താൻ സാധിക്കുമെന്ന് ഇങ്ങനെ പറഞ്ഞു. ഡീറ്റെയിൽസ് തത്വം ഒന്നായിരിക്കും, സെയിം ആയിരിക്കും, തത്വത്തിൽ മാറ്റം വരത്തില്ല, പക്ഷെ ഡീറ്റെയിൽസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വരുത്തും. ഹരേ കൃഷ്ണ. അടുത്ത അടുത്ത 32 അരുതുകളുടെ പട്ടികയാണിത്. ഇതിനു പുറമെ മറ്റു ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങൾ വരാഹ പുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് ഈ സ്ലൈഡിൽ എന്താണെന്നൊന്ന് നോക്കാം. ഇതിപ്പോ നമ്മൾ ഇസ്കോൺ ക്ഷേത്രത്തിൽ പിന്തുടരുമ്പോൾ ചെയ്യുന്ന സാധാരണ ഘട്ടങ്ങളാണ് ഇവിടെ പറയുന്നത്. നിർദ്ദേശിച്ചതുപോലെ ഞങ്ങൾ സാധാരണയായി ദേവതകൾക്കായി ചില സമ്മാനങ്ങളുമായി പോകുന്നു. താമരപാദങ്ങൾ, ഇപ്പൊ ഭഗവാനെ ദർശിക്കുന്ന നമ്മൾ എങ്ങനെയാണ്? ഭഗവാന്റെ കാല് തൊട്ട്, കാലിന്നാണ് തുടങ്ങുന്നത് അല്ലെ? ഭഗവാന്റെ താമര പാദങ്ങൾ മുതൽ ഭഗവാന്റെ താമര മുഖം വരെ ക്രമത്തിൽ ഭഗവത് ദർശനം നടത്തുക. ഭഗവാന്റെ മനോഹരമായ അലങ്കാരങ്ങളും സൗന്ദര്യവും നിരീക്ഷിക്കുക. ചില പ്രാർത്ഥനകൾ മനഃപ്പാഠമാക്കാൻ കഴിയുമെങ്കിൽ നല്ലത്. അപ്പൊ ഭഗവാന്റെ മുമ്പിൽ നമ്മൾ സ്തുതിക്കുമ്പോൾ ഇതുപോലുള്ള പ്രാർത്ഥനകൾ സ്തുതിക്കുന്നത്, കാരണം മറ്റു ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ കേൾക്കുന്ന ഭഗവാന് വളരെ ഇഷ്ടമായിരിക്കും. ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം മുതലായവയിൽ നിന്ന്, മുൻ ഭക്തരുടെ നിരവധി പ്രാർത്ഥനകളിൽ നിന്ന്, ഉദാഹരണം 11-ാം അധ്യായത്തിലെ അർജുനന്റെ പ്രാർത്ഥനകൾ, നമ്മൾ കുന്തി സ്തുതി, ഗജേന്ദ്ര സ്തുതി, അങ്ങനെ ഓരോ ഭക്തരുടെ പ്രാർത്ഥനകൾ ഭഗവാനെ കേൾപ്പിക്കുന്നത് ഭഗവാൻ ഇഷ്ടമാണ്. ഭഗവാന്റെ സ്ഥാനം മഹത്വവൽക്കരിക്കുക. നമ്മളുടെ സ്ഥാനം നിസ്സാരമാണ്. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് നമ്മൾ അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്രം ഒരു സാധാരണ സ്ഥലമല്ല. നാം ഇതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. കൂടാതെ ക്ഷേത്ര ഹാളിൽ പ്രവേശിക്കുമ്പോൾ പുറത്തു പോകുമ്പോഴും നമ്മളുടെ ആദരവ്, പ്രണാമങ്ങൾ സമർപ്പിക്കുക. പിന്നെ നമ്മൾ ഇടുന്ന തിലക്, നമ്മൾ എല്ലാ ദിവസവും ഇടുന്നതായതുകൊണ്ട് ഇത് പറയണ്ടല്ലോ. 12 സ്ഥലത്ത് നമ്മൾ ഇടുന്ന തിലകവും അതിന്റെ മന്ത്രങ്ങളും. അപ്പൊ ഭഗവാന്റെ ഈ വിഗ്രഹം എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് ഭഗവാൻ അവിടെ നിൽക്കുകയാണ്. ഈ ഭഗവാനെ ഒരിക്കലും ഒരു കല്ലോ ലോഹത്തിലോ നിർമ്മിച്ച ഒന്നായി കരുതരുത് എന്നാണ് നമ്മൾ കാണേണ്ടത്. നാം എപ്പോഴും ചിന്തിക്കണം, ഇതാ കൃഷ്ണൻ വ്യക്തിപരമായി സന്നിഹിതനാണ്. അതാണ് ഭക്തി. നാം ഭഗവാനെ എങ്ങനെ ആരാധിക്കണം, നാം ബഹുമാനം നൽകണം. ഇതാ കൃഷ്ണൻ ഞങ്ങൾക്ക് അപ്പൊ അതായത് ചിലരുടെ ഒരു മെന്റാലിറ്റി ഉണ്ട്, ഇതൊരു വിഗ്രഹമല്ലേ, ഞാൻ എന്ത് തെറ്റ് ചെയ്താലും ഈ ഒരു ഇതൊരു കല്ലല്ലേ, ഞാൻ എന്ത് കുറ്റം ചെയ്താലും ആ കല്ലെന്ത് കാണാനാണ്, ആ മനോഭാവം ഉണ്ടാവാൻ പാടില്ല. ഭക്തിരസാമൃത സിന്ധുവില് കുറ്റങ്ങളുടെ ഒരു പട്ടിക തരുന്നുണ്ട്. എന്തിനാണ്? നമ്മൾ തെറ്റ് ചെയ്യുന്ന ഭഗവാൻ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ഭഗവാന്റെ മുമ്പിൽ സേവനം ചെയ്യുമ്പോൾ തെറ്റ് ചെയ്യാൻ പാടില്ല. ഇതിനെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യണം. ഇത് ശ്രീല പ്രഭുപാദന്റെ ഒരു ലെക്ചറിലുള്ളതാണ്. മാർച്ച് 1975 ഉണ്ടായിരുന്ന ഒരു ലെക്ചറിലുള്ള സംഭാഷണമാണിത്. അതിനാൽ ഭക്തിരസാമൃത സിന്ധുവിൽ കുറ്റങ്ങളുടെ പട്ടികയുണ്ട്. നിങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ടോ? അതിനാൽ നാം ഈ കുറ്റകൃത്യങ്ങൾ ഒഴിവാക്കണം. ഇതാ ഒരു കൽപ്രതിമ, ഞാൻ ഈ കുറ്റം ചെയ്യുന്നത് ഭഗവാൻ കാണാൻ പോകുന്നില്ല, അപ്പോൾ അതത്ര നല്ലതല്ല. ഇതാ കൃഷ്ണൻ വ്യക്തിപരമായി സന്നിഹിതനാണ് എന്ന് നമ്മൾ എല്ലായ്പ്പോഴും തോന്നണം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത വരാഹ പുരാണത്തിൽ പറയുന്ന ഭാഗങ്ങളാണ്. ഇനി അടുത്ത 5 എണ്ണം വേറെ ആരെങ്കിലും ഇതുവരെ പറയാത്ത? വായിക്കട്ടെ. വായിച്ചോളൂ. 1. ഇരുട്ടുമുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്. വിഗ്രഹാരാധനയുടെ ചിട്ടവട്ടങ്ങൾ ഒന്നുപോലും ഉപേക്ഷിക്കരുത്. എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുത്. നായ തുടങ്ങിയ നികൃഷ്ട ജീവികൾ കാണെ ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുൻപിൽ സമർപ്പിക്കരുത്. പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത ഭഞ്ജിക്കരുത്. അപ്പം ഇത് നമുക്കറിയാവുന്നതാണ് അല്ലേ? നമ്മളെപ്പോഴും ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നിടത്ത് പോകുമ്പോൾ നമ്മൾ ശബ്ദം ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ കയറുക അല്ലേ? പിന്നെന്താണ്, നമ്മൾ ഭഗവാന്റെ മുമ്പിൽ ഭക്ഷണം സമർപ്പിക്കുമ്പോൾ നമ്മളത് മൂടി വെച്ചിട്ടാണ് പോകുന്നത്. ഇങ്ങനെ താഴ്ന്ന ജീവജാലങ്ങൾ അത് കാണാൻ പാടില്ല. പിന്നെ പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത ഭഞ്ജിക്കരുത്. അടുത്ത 5 എണ്ണം പറയാമോ? വേറെ ആരെങ്കിലും? ഓക്കെ, മതേശ്.
ആരാധന സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല. പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. നിർഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് അർപ്പിക്കരുത്. നിത്യവും ദന്താവതനം നടത്തുന്നതിൽ യാതൊരു ഉപേക്ഷയും വരുത്തരുത്. ലൈംഗിക ബന്ധത്തിനു ശേഷം നേരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പം പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. അതായത് നമ്മൾ ഭഗവാനെ അർച്ചന ചെയ്യുമ്പോൾ എപ്പോഴും ഒരെണ്ണം മാത്രം, ധൂപം മാത്രം വെക്കരുത്. ആദ്യം നമ്മൾ ഭഗവാന് പുഷ്പങ്ങളൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ധൂപം, ദീപം, ജലമൊക്കെ ചെയ്യുന്നത് അല്ലേ. അപ്പൊ ധൂപം മാത്രം വെക്കരുത്. ഒന്നോ മൂന്നോ അങ്ങനെ ഒന്നിൽ കൂടുതലായിട്ട് വേണം ഭഗവാന് അർച്ചന ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ശുദ്ധിയായിട്ട് പോകണം ദന്തധാവനം നടത്തുന്നതിൽ. അതായത് നമ്മൾ പല്ലൊക്കെ തേച്ച് കുളിച്ച് വൃത്തിയായിട്ട് വേണം നമ്മളെപ്പോഴും നിത്യവും നല്ല ശുദ്ധമായിട്ട് ഇരിക്കണം. ഇനി 11 മുതലൊന്ന് വായിക്കാമോ? 11 തൊട്ട് 15 വരെ. തീണ്ടാരിയായിരിക്കുന്നവരെ സ്പർശിക്കരുത്. 12 മൃതദേഹം സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിൽ കടക്കരുത്. 13 മുഷിഞ്ഞതോ ചുവപ്പ്, നീല എന്നീ നിറങ്ങളിലോ ആയ വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. 14 മൃതദേഹം കണ്ടതിനു ശേഷം അമ്പലത്തിൽ കയറരുത്. 15 അമ്പലത്തിൽ ഒരാൾ അധോമുഖ വായു ബഹിർഗമിപ്പിക്കരുത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മൃതദേഹം അല്ലെ സ്പർശിച്ചിട്ട്, നമ്മളെപ്പോഴും മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഉടനെ വീട്ടിൽ ചെന്ന് കുളിക്കണം എന്ന് പറയും അല്ലേ. അപ്പം ക്ഷേത്രത്തിൽ പോകുമ്പോൾ അങ്ങനെ മൃതദേഹം സ്പർശിച്ചിട്ട് നേരെ ക്ഷേത്രത്തിൽ കടക്കരുത്. അതുപോലെ മൃതദേഹം ദർശിച്ചാൽ പോലും, കണ്ടു കഴിഞ്ഞാലും നമ്മൾ ക്ഷേത്രത്തിൽ കയറരുത്. നമ്മൾ കുളിച്ച് ശുദ്ധിയായിട്ട് വേണം പിന്നീട് പോകാനായിട്ട്. പിന്നെ ഇവിടെ പറയുന്നുണ്ടോ, ചുവപ്പ്, നീല എന്നീ നിറമുള്ള വസ്ത്രം ധരിക്കരുത്. അപ്പൊ അത് ശ്രീല പ്രഭുപാദർ അത്ര സ്ട്രെസ് ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ ഇടുന്ന വസ്ത്രം ഭഗവാനേക്കാളും അവിടെ വരുന്ന ഭക്തന്മാരുടെ ശ്രദ്ധ നമ്മളിലോട്ടാകാൻ പാടില്ല. അങ്ങനെയാണ് നമ്മൾ ഡ്രസ്സ് ധരിക്കുമ്പോൾ ആ ഡ്രസ്സ് എല്ലാരെയും അട്രാക്ട് ചെയ്യിക്കുന്നതാണെങ്കിൽ എല്ലാവരും ഭഗവാനേക്കാളും കൂടുതൽ ശ്രദ്ധിക്കുക ആ വ്യക്തിയിലോട്ട് ആകും. അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കാനാണ് പറയുന്നത്. നമ്മുടെ ശ്രദ്ധ മൊത്തം വിഗ്രഹത്തിലേക്കായിരിക്കണം, ഭഗവാനായിരിക്കണം അവിടെ രാജകീയമായി നിൽക്കേണ്ടത്. അപ്പൊ നമ്മൾ എപ്പോഴും സാധാരണ രീതിയിൽ വസ്ത്രം ധരിക്കാം. ഈ നിറത്തിന് അദ്ദേഹം അങ്ങനെ സ്ട്രെസ് ചെയ്ത് പറയുന്നില്ല. അതിൽ നമുക്ക് ചേഞ്ച് വരുത്തിയാലും പ്രശ്നം വരുന്നില്ല. ഇനി അടുത്തത് നമ്മളിപ്പോ 15 വരെ വായിച്ചു അല്ലേ. അടുത്ത 16 മുതൽ 20 വരെ വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. 16 ക്ഷേത്ര വളപ്പിൽ വെച്ച് കോപിക്കരുത്. 17 ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്. 18 വിഗ്രഹത്തിന് മുന്നിൽ ഏമ്പക്കം വിടരുത്. അതിനാൽ ഭക്ഷണം പൂർണ്ണമായി ദഹനത്തിനു ശേഷം മുമ്പ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. 19 കഞ്ചാവ്, മരിജ്വാന തുടങ്ങിയവ ഉപയോഗിക്കരുത്. 20 കറുപ്പ് തുടങ്ങിയ മാദകദ്രവ്യങ്ങളോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിച്ചുകൂടാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ലഹരി ഉപയോഗിക്കുക, കഞ്ചാവ്, മരിജാന ഇങ്ങനെയുള്ള പദാർത്ഥങ്ങളൊന്നും ഉപയോഗിച്ച് നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകരുത്. പിന്നെ ഭക്ഷണം ദഹിക്കുന്നതിന് മുമ്പായിട്ട് പോകരുത്. ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ വിഗ്രഹത്തിന്റെ അടുത്ത് പോകുമ്പോൾ അവിടെ ദഹനം നടക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതുപോലെ വായു വരും. അതുകൊണ്ട് അത് വിഗ്രഹത്തിന്റെ മുമ്പിൽ ഒഴിവാക്കണം. അടുത്ത 21 മുതൽ ഒന്ന് വായിക്കാമോ? 21 മുതൽ 25. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശരീരത്തിൽ എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടുകയോ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുറിയിൽ കടക്കുകയോ അരുത്. 22 ഭഗവാന്റെ അധീശത്വത്തെ കുറിച്ച് പഠിക്കുന്ന ഗ്രന്ഥങ്ങളോട് അനാദരം കാണിക്കരുത്. 23 ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കരുത്. 24 വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് വെറ്റില മുറുക്കരുത്. 25 വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്ന പൂക്കൾ അർപ്പിക്കരുത്. 26 ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ, എല്ലാം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ എങ്ങനത്തെ ഗ്രന്ഥം വേണം? ഭഗവാന്റെ പരമോന്നതത്തെ കുറിച്ച് പറയുന്ന ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തെ നമ്മൾ ഒരിക്കലും അനാദരവ് കാണിക്കാൻ പാടില്ല. അപ്പൊ ഗ്രന്ഥം നമ്മൾ എടുക്കുമ്പോഴും ആ ഗ്രന്ഥത്തെ റെസ്പെക്ട് ചെയ്താണ്. നമ്മൾ ഭഗവത്ഗീത എടുക്കുമ്പോഴും ഭാഗവതം എടുക്കുമ്പോഴും നമ്മൾ റെസ്പെക്റ്റോട് കൂടി വേണം നമ്മൾ എടുക്കാനായിട്ട്. പിന്നെ ഭഗവാനെ വിരോധിപ്പിക്കുന്ന എന്തെങ്കിലും ഗ്രന്ഥം ഉണ്ടെങ്കിൽ അത്
നമ്മൾ അവതരിപ്പിക്കല്. ഭഗവാന്റെ മുമ്പിൽ വെറ്റില ഉപയോഗിക്കാൻ പാടില്ല. വൃത്തിഹീന സ്ഥലത്തുള്ള പൂക്കൾ അർപ്പിക്കരുത്. ഇനി 26 മുതൽ 29 വരെ വായിച്ചോളൂ. 26 വെറും നിലത്തിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കരുത്. തറയിൽ എന്തെങ്കിലും ഇരിപ്പിടമോ വിരിപ്പോ ഉണ്ടായിരിക്കണം. 27 കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്. 28 നെറ്റിയിൽ 3 വരി തിലകം അണിയാൻ പാടില്ല. 29 കൈയും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. ഹരേ കൃഷ്ണ. ഈ 3 വരി തിലകം എന്താണ്? 3 വരി ഇങ്ങനെ ഇടുന്നല്ലേ? ഭസ്മം. ഭസ്മം ഇടും അല്ലേ 3 വരി? അത് ശരിക്കും ശിവൈറ്റ്സ് ഇടുന്നല്ലേ? അതെ. മഹാദേവന്റെ ഭക്തന്മാര് ഇടുന്നതാണ് ഇങ്ങനെ 3 വരി. നമ്മൾ എപ്പോഴും എങ്ങനെയാണ് തിലകം ഇടുന്നത്? നമ്മൾ ഊർധ്വമായി മുകളിലോട്ടാണ് ഇടുന്നത്. അപ്പം നമ്മള് തിലകം ഇടുമ്പോൾ മുകളിലോട്ടാണ് ഇടേണ്ടത്. കൈയും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. അപ്പം പിന്നെ ഒരെണ്ണം പറയുന്നുണ്ട്, എന്താ നിലത്തിരിക്കുമ്പോ ഭഗവാനെ പ്രാർത്ഥിക്കാൻ ഇരിക്കുമ്പോൾ വെറും നിലത്തിരിക്കരുത്. നമ്മൾ തറയിൽ ഇരിപ്പിടം വിരിപ്പോ ആയിരിക്കണം നമ്മൾ ഇരിക്കേണ്ടതെന്ന് പറയും. ഓക്കെ, അപ്പൊ ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? വേറെ ആരെങ്കിലും ഇതുവരെ വായിക്കാത്തവര് വായിക്കണേ. ഇതുവരെ ഹരേ കൃഷ്ണ. ആരായിരുന്നു? ഗോപി ഭാവ പ്രഭു ആണോ? ഹരേ കൃഷ്ണ. വായിക്കട്ടെ മോളെ. വായിച്ചോ. വൈഷ്ണവൻ അല്ലാത്ത ആൾ പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കരുത്. ഭക്തിഹീനന്റെ മുന്നിൽ വെച്ച് ആരാധന നടത്തരുത് തുടങ്ങിയ അരുതാത്ത പല കാര്യങ്ങൾ വേറെയും ഉണ്ട്. ഭക്തിയുത സേവനത്തിന് വന്നു കൂടിയേക്കാവുന്ന വിഘ്നങ്ങൾ ഇല്ലാതെയാക്കുന്നതിന് ഗണപതിയെ ആദ്യം പൂജിക്കണം. ഭഗവാൻ നാരായണന്റെ പാതാരവിന്ദങ്ങളെ പൂജിക്കുന്ന ആളാണ് ഗണപതി എന്നും അങ്ങനെ വിഘ്നങ്ങൾ തീർക്കുന്നതിന് ശുദ്ധനായി ഭവിച്ചു എന്നും ബ്രഹ്മസംഹിത പറയുന്നു. അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും ഗണപതിയെ പൂജിക്കണം. നഖം കൊണ്ടോ വിരല് കൊണ്ടോ സ്പർശിച്ച വെള്ളത്തിൽ വിഗ്രഹത്തെ കുളിപ്പിക്കരുത്. വിയർത്തിരിക്കുന്ന ഭക്തൻ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കാൻ പാടില്ല. ഇങ്ങനെ ഒട്ടനേകം വിലക്കുകൾ ഉണ്ട്. ഭഗവാന് സമർപ്പിച്ച പൂക്കൾ ചവിട്ടുകയോ അവയെ കവച്ചു കടക്കുകയോ പാടില്ല. ദൈവത്തെ പ്രതി ആണയിടരുത് എന്നിങ്ങനെ വേറെയും ഉദാഹരണങ്ങൾ ഉണ്ട്. ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിലുള്ള പലതരം അപരാധങ്ങൾ ആണ് ഇവയൊക്കെ. അതിനാൽ അവ കരുതലോടെ ഒഴിവാക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മള് ഗണപതിയെ ആരാധിക്കുന്ന കാര്യം ഇവിടെ പറയുന്നുണ്ടല്ലേ? പക്ഷെ ശ്രീല പ്രഭുപാദര് പറഞ്ഞിട്ടുള്ളത് എന്താ, വിഘ്നങ്ങൾ മാറ്റാനായിട്ട് ഗണപതിയെ ആരാധിക്കുന്നു. പക്ഷെ നമ്മൾ ഏതെങ്കിലും ഇസ്കോൺ ക്ഷേത്രത്തിൽ ഗണപതിയുടെ വിഗ്രഹം വെച്ചിട്ടുണ്ടോ? ഉണ്ടോ? നമ്മള് വിഘ്നങ്ങൾ മാറ്റാൻ ആരെയാണ് വെച്ചിരിക്കുന്നത്? നരസിംഹമൂർത്തിയാണ് അല്ലെ? അപ്പൊ ശ്രീല പ്രഭുപാദര് നമുക്ക് പറഞ്ഞു തന്നത്, കൃഷ്ണൻ പറഞ്ഞ എന്താണ്, എന്നെ മാത്രം ആരാധിക്കുക എന്നാണ് പറയുന്നത്. അപ്പോ നമ്മൾ ഇപ്പൊ മറ്റു ദേവീ ദേവന്മാരെ ആരാധിക്കുന്നത് ബുദ്ധി കുറഞ്ഞവരാണ് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാനെ ആരാധിക്കുക. കൂടാതെ ഗണപതിക്ക് ഈ വിഘ്നേശ്വരൻ എന്നുള്ള സ്ഥാനം കിട്ടിയത് ആര് കാരണമാണ്? ആരിൽ കൂടിയാണ് കിട്ടിയത്? വ്യാസദേവൻ. അല്ല, അദ്ദേഹം ഒരു ശ്ലോകം ഉണ്ടല്ലോ ബ്രഹ്മസംഹിതയില്, ഗണപതി ഉണ്ട്, നരസിംഹദേവൻ. നരസിംഹദേവനിൽ നിന്നാണ് അല്ലെ? അപ്പൊ നമ്മള് നരസിംഹദേവനുണ്ട്, അപ്പം ഗണപതിയുടെ വെക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മളെപ്പോഴും ആര് പറയുന്ന കേൾക്കണം? നമ്മളുടെ ആചാര്യൻ, കറണ്ട് ആചാര്യൻ അല്ലെ? ആചാര്യന്റെ നിർദ്ദേശപ്രകാരം. അപ്പൊ ആചാര്യന്മാർക്ക് മാറ്റങ്ങൾ വരുത്താനുള്ള അനുവാദമുണ്ട്. ആ കാലം അനുസരിച്ച് ആചാര്യന്മാർക്ക് ചേഞ്ചസ് വരുത്താം. കാരണം ഇന്നത്തെ കാലത്ത് ഇത് വെച്ചാൽ എല്ലാവരും അങ്ങോട്ട് അവരുടെ കോൺസെൻട്രേഷൻ ഭഗവാനിൽ നിന്ന് മാറി, എൻ്റെ ഇഷ്ടദേവനാണ് ഗണപതി, അതുകൊണ്ട് എനിക്ക് ഗണപതി മതി എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയാൽ അത് ഉപദേവനായി പോകും, വിഷ്ണു തത്വത്തിലോട്ട് പോകുന്നില്ല. അതേസമയം നരസിംഹം ആണെങ്കിൽ അത് വിഷ്ണു തത്വമാണ്. അതുകൊണ്ട് ആ ഒരു ഡീവിയേഷൻ വരാതിരിക്കാനാണ് ശ്രീല പ്രഭുപാദർ എല്ലാം നമുക്ക് വിഷ്ണു തത്വം മാത്രം വെച്ചിരിക്കുന്നത്. പിന്നെ ഗുരു പരമ്പരയും. അപ്പൊ അത്രയാണ് നമ്മളുടെ
സേവാപരാധം അല്ലെ. ഇനി അടുത്ത പാരഗ്രാഫിൽ പറയുന്നു, ഭഗവാന് പൂർണ്ണമായും കീഴടങ്ങുന്നവനെ ഞാൻ ജീവിതം മുഴുവൻ പാപകർമ്മങ്ങൾ അനുഷ്ഠിച്ചവനാണെങ്കിൽ പോലും ഭഗവാൻ പൂർണ്ണമായും സംരക്ഷിക്കുമെന്ന് പത്മപുരാണം പറയുന്നു. അതായത് ഭഗവാനിൽ ആത്മാർപ്പണം നടത്തുന്നവർ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി തീരുമെന്നർത്ഥം. ഭഗവാനോട് തെറ്റ് ചെയ്തവനാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ നാമങ്ങളെ ശരണം പ്രാപിക്കുന്നവർക്ക് മോചനം ലഭിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ചുരുക്കത്തിൽ ഹരേ കൃഷ്ണ മന്ത്രം പാപങ്ങളെ ഉന്മൂലനം ചെയ്യാൻ സഹായിക്കും. എന്നാൽ തിരുനാമങ്ങളെ ആക്ഷേപിക്കുന്ന പാപിക്ക് മോചനമില്ല തന്നെ. അപ്പൊ ഇനി നമ്മൾ അടുത്ത സെഷനിൽ പോവാണ്, അതാണ് നാമ അപരാധം. അപ്പോ നമ്മൾ നാമം ജപിക്കുന്നതിന് മുമ്പ് നമുക്ക് പ്രഭുപാദർ നിർദ്ദേശിച്ചതാണ് നമ്മൾ 10 അപരാധങ്ങൾ പറയണം അല്ലേ. ഒരു വ്യക്തി പരമാത്മാവിനെ ദ്രോഹിക്കുന്നവനായി തീരുമ്പോൾ, ഒരു വ്യക്തി പരമാത്മാവിന് തന്നെ കുറ്റവാളിയായി തീരുമ്പോഴും ഭഗവാന്റെ വിശുദ്ധ നാമങ്ങൾ അഭയം പ്രാപിച്ചുകൊണ്ട് അവനെ മോചിപ്പിക്കാൻ കഴിയും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ എല്ലാ പാപങ്ങളും തുടച്ചു നീക്കാൻ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നത് പ്രയോജനകരമാണ്. എന്നാൽ ഒരാൾ ഭഗവാന്റെ വിശുദ്ധ നാമങ്ങൾക്ക് അപമാനം വരുത്തുന്നവനായി തീരുന്നുവെങ്കിൽ അവനെ മോചിപ്പിക്കാൻ ഒരു സാധ്യതയുമില്ല. ശ്രീല പ്രഭുപാദർ പറയുന്നു, അതിരാവിലെ എഴുന്നേൽക്കുക, പ്രഭാത സ്നാനം ചെയ്യുക, തിലകം ധരിക്കുക, മംഗളാരതി പങ്കെടുക്കുക, 16 റൗണ്ട് ജപം ചൊല്ലുക, ശ്രീമദ് ഭാഗവത ക്ലാസ്സിൽ പങ്കെടുക്കുക തുടങ്ങിയ നിയന്ത്രണ തത്വങ്ങളും 4 നിരോധനങ്ങളും ഭക്തി ആചാരങ്ങളും അവർ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് നിങ്ങൾ കാണണം. എൻ്റെ ശിഷ്യന്മാർ വലുതായാലും ചെറുതായാലും എൻ്റെ എല്ലാ ശിഷ്യന്മാരുടെയും കടമ ഇതാണ്. വാസ്തവത്തിൽ നമ്മുടെ പ്രസ്ഥാനത്തിൽ വലുതോ ചെറുതോ എന്നൊന്നില്ല. എല്ലാവരും ഭക്തരാണ്. അതിനാൽ എല്ലാവരും ഭക്തിപരമായ ആചാരങ്ങൾ പിന്തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇവിടെ നമുക്ക് 10 നാമാപരാധങ്ങൾ നമുക്ക് അറിയാവുന്നത് തന്നെയാണ്. ആ 10 അപരാധങ്ങൾ. അതിൽ ആദ്യത്തെ അപരാധം എന്താണ്? ആദ്യം പറയുന്ന അപരാധം പ്രചാരണത്തിന് സ്വജീവിതം സമർപ്പിച്ച ഭക്തന്മാരെ നിന്ദിക്കുക അല്ലെ. അതാണ് പ്രധാനപ്പെട്ടത്. സാധു നിന്ദയാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ ആരാണ് ഒരു സാധു? ഒരു ഭക്തൻ എന്ന് പറയുന്ന ആരാണ്? ചൈതന്യ മഹാപ്രഭുവിനോട് ആരാണ് ഭക്തൻ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം 3 സന്ദർഭത്തിൽ 3 ഉത്തരങ്ങളാണ് കൊടുത്തത്. ഒന്ന് പറഞ്ഞത് നാമം ജപിക്കുന്ന ഒരു വ്യക്തി. രണ്ടാമത് പറഞ്ഞ എന്താണ്? നിരന്തരം നാമം ജപിക്കുന്നത്. മൂന്നാമത് പറഞ്ഞത് ആരെ കണ്ടാലാണോ മറ്റുള്ളവർ നാമം ജപിക്കാൻ തോന്നുന്നത്. അതായത് കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി, അങ്ങനെ ആ 3 കാറ്റഗറിയാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്. അപ്പം ഭക്തൻ എന്ന് പറഞ്ഞാൽ ആരാണോ ഭഗവാനിൽ ശരണം പ്രാപിക്കാനായിട്ട് തയ്യാറുള്ള വ്യക്തി, അവര് ഭക്തരാണ്. അപ്പൊ ആ ശരണം പ്രാപിക്കുന്ന തലത്തിലേക്ക് എത്താനായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രക്രിയയാണ് നാമജപം. അപ്പൊ നാമജപം, നിരന്തരമായി നാമം ജപിച്ചാൽ നമ്മളുടെ ഈ പാപങ്ങളെല്ലാം ഇല്ലാതാകും. പിന്നെ എന്തുകൊണ്ട് നമ്മൾ ഈ നാമജപത്തിൽ അപരാധം ചെയ്യുന്നു? അപരാധം എന്ന് പറയുന്ന നമ്മൾ ചെയ്യാനുള്ള പ്രേരണ എന്താണ്? ഒന്ന്, കുറ്റം കണ്ടുപിടിക്കാനുള്ള നമ്മളുടെ ഒരു സ്വഭാവം, പ്രത്യേകിച്ച് മലയാളികൾക്കുള്ളതാണ്. എന്ത് കണ്ടാലും അതിനകത്തൊരു കുറ്റം നമുക്ക് കണ്ടുപിടിക്കാൻ തോന്നും അല്ലെ. ആ കുറ്റം കണ്ടുപിടിക്കുന്ന പ്രവണത, ഈ പ്രവണത നമുക്ക് ഈ ഒരു ജന്മം കിട്ടിയതല്ല, പല ജന്മങ്ങളിൽ നിന്ന് നമുക്ക് വരുന്നതാണ്. നമ്മൾ ഈ അപ്രാരാബ്ധ കർമ്മം പറഞ്ഞില്ലേ, അതായത് നമ്മൾ കഴിഞ്ഞ പാകമാകാത്ത നമ്മളുടെ പാപം ഉണ്ടല്ലോ, അതെന്താണ്? അടുത്ത ജന്മവും ആ വാസന നമ്മളുടെ കൂടെ വരും. അപ്പൊ കഴിഞ്ഞ ജന്മങ്ങളിലേ നമ്മൾ ഇത് ചെയ്ത പാപത്തിന്റെ വാസന കൊണ്ട് നമുക്ക് ആരെ കണ്ടാലും ഒരു കുറ്റം പറയാനായിട്ട് ഉള്ള ഒരു തോന്നലുണ്ടാകും. അപ്പൊ ഈ കുറ്റം എന്ന് പറയുമ്പോൾ സാധു നിന്ദയില് നമ്മുടെ എന്താണ്, നാമചിന്താമണി ആ പുസ്തകത്തില് പറഞ്ഞിട്ടുള്ളതാണ്. ഒരു വ്യക്തിയുടെ ജന്മം, അതായത് താഴ്ന്ന ജനനമാണ്, താഴ്ന്ന ജാതിയിലാണ്. അപ്പോൾ ആ ഒരു താഴ്ന്ന കുലത്തിൽ പിറന്നു എന്ന് പറയുന്നത് ആ ജനനത്തെ പറയുന്നത്. പിന്നെ ആ വ്യക്തിയുടെ രൂപത്തെ, അപ്പോൾ ചിലപ്പം എന്തെങ്കിലും അംഗവൈകല്യമുള്ള രൂപമായിരിക്കാം, എന്തെങ്കിലും വികൃതമായിട്ടുള്ള എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണും. അതിനെ നമ്മൾ പറയുന്നത് നിന്ദയാണ്. കൂടാതെ ആ വ്യക്തി പണ്ട് ഇപ്പൊ ഭഗവത് ഭക്തിയിലേക്ക് വരുന്നതിന് മുമ്പ് എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടാകും. ആ പാപത്തെ അദ്ദേഹം ഭക്തനായതിനു ശേഷം അതേ പാപത്തെക്കുറിച്ച് വീണ്ടും പറയുക. പണ്ട് ഇങ്ങനെയൊക്കെ ഉള്ള ആളായിരുന്നു എന്നൊക്കെ പറയില്ലേ, അങ്ങനെ പറയുക. പിന്നെ വേർതിരിച്ച് കാണുക.
ഇപ്പൊ ഭാരതത്തിൽ തന്നെ അവര് നോർത്ത് ഇന്ത്യൻസ് ആണ്, ഇത് സൗത്ത് ഇന്ത്യൻസ് ആണ്, അവർ എഡ്യൂക്കേറ്റഡ് ആണ്, ഇവര് എഡ്യൂക്കേഷൻ കുറഞ്ഞതാണ്. അങ്ങനെ നമ്മൾ ഓരോ കമന്റ്സ് പറയുക, കളിയായിട്ട് പോലും ഭക്തന്മാര് തമ്മിൽ സംസാരിക്കുക. അത് നമ്മളുടെ ഒരു പ്രശ്നമാണല്ലേ. നമുക്ക് സ്ഥിരം ഒരാളായിട്ട് നമ്മളെ ഫ്രണ്ട്സിൽ വരുമ്പോൾ നമ്മൾ കളിയായിട്ട് പറഞ്ഞാലും ആ ഭക്തൻ എവിടെയെങ്കിലും നമ്മൾ പറയുന്നത് ഹേർട്ട് ആയിട്ടുണ്ടെങ്കിൽ കളിയായിട്ടായിരിക്കും പറയുന്നത്, അതൊരു വൈഷ്ണവ അപരാധമാണ്. ആ കളിയായിട്ട് പറയുന്നത് പോലും നമ്മൾ സൂക്ഷിക്കേണ്ടത് ഒരു കാര്യമാണ്. അതൊരു നെഗറ്റീവായിട്ട് ചെറുതായിട്ടെങ്കിലും ഹേർട്ട് ആയിട്ടുണ്ടെങ്കിൽ അത് വൈഷ്ണവ അപരാധമാവും. അപ്പൊ ഒരു അപരാധം വൈഷ്ണവ അപരാധം ചെയ്തു പോയി, നമ്മൾ അതിന് പ്രായശ്ചിത്തം എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ അറിയാതെ വൈഷ്ണവ അപരാധം ചെയ്ത പ്രായശ്ചിത്തം എന്ത് ചെയ്യാം? നാമം ജപിക്കുക. ആ വൈഷ്ണവന്റെ വലിക്കില്ല. വൈഷ്ണവന്റെ പാദത്തിൽ മാപ്പ് ചോദിക്കുക, പാദം തൊട്ട് നമസ്കരിക്കുക. ആ വൈഷ്ണവന്റെ കാൽക്കൽ വീണ് നമ്മൾ മാപ്പ് ചോദിക്കുക. നമ്മൾ അത്രയും ഹമ്പിളാകുക. നമ്മൾ നാമ അപരാധം ചെയ്താൽ നാമം ഫലിക്കില്ല. ഒരു വൈഷ്ണവന്റെ അടുത്ത് നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വൈഷ്ണവന്റെ അടുത്ത് പോയിട്ട് കാൽക്കൽ വീഴണം, അല്ലെ? അറിയാതെ പോലും നമുക്ക് സനാതന ഗോസ്വാമിയുടെ ഒരു കഥ അറിയാം. രൂപഗോസ്വാമി. രൂപഗോസ്വാമി ഭഗവാന്റെ ലീല ഇങ്ങനെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പൊ ആ ലീലയിലെ ഭാഗം കണ്ടിട്ട് അദ്ദേഹത്തിന് എന്തോ ചിരി വന്നു. ആ സമയത്താണ് ഒരു മുടന്തുള്ള ഒരു ഭക്തൻ അതിലെ കൂടെ നടന്നുപോയി. അദ്ദേഹം വിചാരിച്ചു രൂപഗോസ്വാമി തന്നെ കണ്ടിട്ടാണ് ചിരിക്കുന്നതെന്ന്. അപ്പൊ ആ ദർശനം അങ്ങനെ ആസ്വദിച്ച് രൂപഗോസ്വാമി ഇരുന്നപ്പോ പെട്ടെന്ന് അത് അപ്രത്യക്ഷമായി. അപ്പൊ ഇദ്ദേഹം എത്ര ശ്രമിച്ചിട്ടും കാണാൻ പറ്റുന്നില്ല ഭഗവാന്റെ ലീല. അപ്പൊ എന്താന്ന് മനസ്സിലാകാതെ സനാതന ഗോസ്വാമിയോട് പോയി ചോദിക്കും. അപ്പൊ അദ്ദേഹം എന്താ പറഞ്ഞത്? എല്ലാവർക്കും അറിയാവുന്ന കഥയായിരിക്കും. പറഞ്ഞോളൂ. അദ്ദേഹം അതിനുശേഷം ഒരു എല്ലാ അവിടെയുള്ള വൈഷ്ണവന്മാരൊക്കെ വിളിച്ചു. ഒരു ഫീസ്റ്റ് ഇവർക്ക് ആരാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാരെയും വിളിച്ചു. അങ്ങനെ ആ ഇതിൽ വെച്ചിട്ട് ഇദ്ദേഹമാണ് അപരാധം ആരാ ചെയ്തതെന്ന്, ആരിലാണ് ചെയ്തതെന്ന് നോക്കണം. അങ്ങനെ ആ എല്ലാരെയും വിളിച്ചൊരു പ്രസാദം കൊടുത്തപ്പോ മാത്രം വന്നില്ല. ആ പ്രസാദത്തില് അങ്ങനെ അദ്ദേഹത്തോട് പിന്നെ മനസ്സിലായി, മാപ്പ് പറഞ്ഞപ്പോഴാണ് വീണ്ടും അദ്ദേഹത്തിന് ആ ലീലകൾ കാണാൻ പറ്റില്ല. അതെ. അപ്പോ അറിയാതെ ചെയ്തത് പോലും നമ്മളെ അവിടെ ഒരു തടസ്സം വരികയാണ്, അതൊരു അപരാധമാകാണ്. അപ്പൊ ആ ഭക്തന്റെ കാൽക്കൽ വീഴണം, അദ്ദേഹത്തെ സേവിക്കണം, അതാണ് പ്രധാനം. അദ്ദേഹത്തിന്റെ ക്ഷമ യാചിക്കണം, അദ്ദേഹത്തിനെ സേവിക്കണം. അപ്പൊ ഒരു വൈഷ്ണവനെ അതാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ചെയ്യേണ്ട. അദ്ദേഹത്തിന്റെ കാൽക്കൽ നമ്മൾ അത്രയും വിനയാന്വിതരായി മാറണം. പിന്നെ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റെന്താണെന്ന് അറിയാമോ? നമ്മൾ ചെയ്യുന്ന തെറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ ജസ്റ്റിഫൈ ചെയ്യുക. അത് എൻ്റെ സാഹചര്യം അങ്ങനെയാണ്, എനിക്ക് അങ്ങനെ ആ ഒരു സംഭവം വന്നപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നതാണ്. അത് തെറ്റാണ്. നമ്മൾ ഒരിക്കലും നമ്മളെ ജസ്റ്റിഫൈ ചെയ്യരുത്. നമ്മൾ തെറ്റ് സമ്മതിക്കുന്നത്, നമ്മൾ ആ ഒരു നമ്മൾ ചെയ്ത തെറ്റാന്ന് നമ്മൾ ആദ്യം അംഗീകരിക്കുക. അല്ലാതെ നമ്മൾ നമ്മളെ തന്നെ ആ അപരാധത്തെ ജസ്റ്റിഫൈ ചെയ്താൽ അത് അപരാധം കൂടുതൽ കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ സാഹചര്യം നിങ്ങൾക്ക് ആർക്കും അറിയില്ല, ഞാൻ എങ്ങനെയാണ് ഇതിലൊക്കെ, എന്താണ് എൻ്റെ വീട്ടിലെ അവസ്ഥകൾ, എൻ്റെ അപ്പോഴത്തെ സാഹചര്യം എന്നൊക്കെ പറഞ്ഞ് സാധാരണ ഭൗതികവാദികൾ എല്ലാത്തിനും അവരവരെ തന്നെ ജസ്റ്റിഫൈ ചെയ്യല. അങ്ങനെ ഒരു ജസ്റ്റിഫിക്കേഷൻ നമ്മൾ ഭക്തന്മാരുടെ അടുത്ത് അപരാധം ചെയ്യാൻ പാടില്ല. നമ്മളുടെ ഏറ്റവും വലിയൊരു തപശ്ചര്യ തന്നെയാണ് മറ്റുള്ളവരുടെ തെറ്റ് കാണാതിരിക്കുന്നത്, അല്ലെ? തെറ്റ് കണ്ടുപിടിക്കാതിരിക്കുക, അതൊരു തപശ്ചര്യ തന്നെയാണ്, കുറ്റം കണ്ടുപിടിക്കാതിരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ മറ്റുള്ളവരെ കുറ്റം കാണുമ്പോൾ നമ്മളുടെ ഒരു അവബോധം എന്ന് പറഞ്ഞാൽ ഞാൻ വലുതാണ്, നമുക്കൊരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് വരുമ്പോഴാണ് നമ്മൾ വേറൊരാളെ കുറ്റം കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ ഞാൻ ആ കാര്യത്തിൽ പെർഫെക്റ്റ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ആ വ്യക്തിയെ കുറ്റം കണ്ടുപിടിക്കുന്നത്. ആ തോട്ട് നമുക്ക് മാറ്റണം. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതെല്ലാം ഞാൻ എൻ്റെ ശിക്ഷാഗുരുവിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയത് പറയുന്നതേ ഉള്ളൂ. ഞാൻ എന്നോട് തന്നെ പറയാണ് കേട്ടോ, ഞാൻ ആരെയും പഠിപ്പിക്കുകയല്ല, നമ്മളെ തന്നെ സ്വയം ശുദ്ധീകരിക്കുക. വേറൊരു കാര്യം, അതായത് നമുക്ക് പറ്റുന്ന വേറൊരു തെറ്റെന്താന്ന് വെച്ചാൽ, ഒരു ഭക്തൻ എന്തോ തെറ്റ് ചെയ്തു, അപ്പൊ ആ ഭക്തനെ നമ്മൾ കറക്റ്റ് ചെയ്യാൻ പോകും.
ആ ഭക്തന്റെ നന്മയ്ക്ക് വേണ്ടിയല്ലേ, എനിക്ക് കറക്റ്റ് ചെയ്യാനുള്ള ബാധ്യതയില്ലേ, അങ്ങനെ നമ്മൾ പോയി കറക്റ്റ് ചെയ്യും. പക്ഷെ ആ കറക്റ്റ് ചെയ്യുമ്പോൾ ആ ഭക്തൻ എടുക്കുന്നത് വേറെ രീതിയായിരിക്കും. എന്നോട് എന്തിനാ അങ്ങനെ പറഞ്ഞത്, അത് പിന്നെ ഒരു ടോക്കായി മാറും. അതുകൊണ്ട് നമ്മൾ ആരെ ഉപദേശിക്കാൻ പോകണം, അതിന് ആ ശിക്ഷാഗുരു നമുക്ക് പ്രത്യേകം പറയും, നമ്മൾ ഒരാളെ ഉപദേശിക്കാൻ പോകുമ്പോൾ വെറുതെ പോയി ഉപദേശിക്കാൻ പോകരുത്. നമ്മളുടെ ഒരു തോട്ടുണ്ട്, ഞാൻ അവരുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ ചെയ്തതല്ലേ, നമ്മൾ വലിയ ആളായിട്ട് പോയി ഉപദേശിക്കും. ആരാണോ നമ്മളെ ടീച്ചറായിട്ട് അംഗീകരിക്കുന്നത്, ഞാൻ അങ്ങയെ ശിക്ഷാഗുരുവായിട്ട് സ്വീകരിച്ചിരിക്കുകയാണ്, എനിക്ക് പറഞ്ഞു തരണം, അപ്പൊ നമ്മളെ ഒരു ടീച്ചറായിട്ട് അംഗീകരിക്കുന്ന വ്യക്തിക്ക് നമ്മൾ ഉപദേശം കൊടുക്കാം. അങ്ങനെ അംഗീകരിക്കാതെ നിൽക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ ഉപദേശിക്കാൻ പോകരുത്. അപ്പൊ നമ്മൾ എങ്ങനെ ആ വ്യക്തിയെ കറക്റ്റ് ചെയ്യും? ആ വ്യക്തിക്ക് ഒരു ശിക്ഷാഗുരു കാണുമല്ലോ, ഒരു കൗൺസിലർ ഉണ്ടായിരിക്കുമല്ലോ. ആ കൗൺസിലറിനോട് നമുക്ക് പറയാം, ഈ വ്യക്തി പോകുന്ന ഒരു പ്രശ്നമുണ്ട്, അദ്ദേഹം വീഴ്ചയിലോട്ടാണ്, ഒന്ന് കരുതിക്കോണം, ഇങ്ങനെയുണ്ട്. അപ്പൊ ആ കൗൺസിലർ നേരിട്ട് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് റെഡിയാക്കും. അല്ല നമ്മൾ പോയി അവരുടെ പ്രശ്നം പറഞ്ഞാൽ അത് വീണ്ടും വേറൊരു അപരാധമായി മാറും. ഇത് പല സ്ഥലങ്ങളിലും നടക്കുന്ന ഒരു പ്രശ്നങ്ങളാണ്. ഭക്തന്മാർ തമ്മിൽ ചിലപ്പോൾ വഴക്കുണ്ടാകാനും ഈ ഒരു കാര്യം ഉണ്ടാവാറുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ആ നാമാപരാധത്തില് ആദ്യത്തെ ഇത് തന്നെയാണ് അല്ലെ, ഭഗവാന്റെ തിരുനാമങ്ങൾ പ്രചരിപ്പിക്കുന്ന, ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കൽ. അപ്പൊ ഭക്ത നിന്ദ, അതാണ് ഫസ്റ്റ് ഒഫൻസ്. പിന്നെ അടുത്തത് നമുക്കറിയാം, ശിവന്റെയും ബ്രഹ്മാവിന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായോ അതിൽ നിന്ന് സ്വതന്ത്രമായോ കരുതുക. എല്ലാ ദേവന്മാരും ഒരുപോലെയാണ് എന്ന് പറയുന്നത്, കാളി കാളി എന്നോ ദുർഗ ദുർഗ എന്നോ ആരെങ്കിലും വിളിച്ചാൽ അത് ഹരേ കൃഷ്ണ എന്നതിന് തുല്യമെന്ന് വിശ്വാസം ഏറ്റവും വലിയ ഒരു അപരാധമാണ്. അത് നമുക്കറിയാവുന്നതാണ്. ആത്മീയ ഗുരുവിന്റെ ശാസനകളെ അനുസരിക്കാതിരിക്കൽ. ആത്മീയ ഗുരു നമ്മളെ എന്ത് നിർദ്ദേശിച്ചോ അത് നമ്മൾ പാലിക്കുക. വേദഗ്രന്ഥങ്ങളെയോ വേദപാഠങ്ങളെ അവലംബിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളോ ദുഷിക്കുക. ഹരേ കൃഷ്ണ എന്ന് ജപിക്കുന്നതിന്റെ മഹാത്മ്യത്തെ സാങ്കല്പികമെന്ന് കരുതുക. ഭഗവാന്റെ തിരുനാമങ്ങളെ തോന്നിയ പോലെ വ്യാഖ്യാനിക്കുക. ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങളിൽ പെടുക. എല്ലാവരും ചെയ്യുന്ന ഒരു അപരാധമാണ്, കോമൺ ആയിട്ട് ചെയ്യുന്നതാണ് ഏഴാമത്തെ. നമ്മൾ പോലും അറിയാതെ നമ്മളതങ്ങ് ചെയ്തു പോകും. ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടുന്നതിലൂടെ എല്ലാ പാപത്തിൽ നിന്ന് മുക്തനായി തീരും എന്ന് വെച്ച് മനഃപൂർവ്വം പാപകർമ്മങ്ങൾ ചെയ്യുന്നതിന് ശേഷം തത്പരിഹാരമായി ഹരേ കൃഷ്ണ എന്ന് ജപിച്ചാൽ മതി എന്ന് ധരിക്കരുത്. ഇത്തരം അപകടം പിടിച്ച മനോഭാവം അങ്ങേയറ്റ അപരാധമാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കുക. സർവമംഗളദായകമായ അനുഷ്ഠാനമായി വേദങ്ങൾ പറയുന്ന ഹരേകൃഷ്ണ മന്ത്രത്തെ കർമ്മകാണ്ഡമായി കാണരുത്. ചിലര് നാമം ജപിക്കുന്ന എന്തായിരിക്കും, അവരുടെ ഭൗതിക അഭിലാഷങ്ങൾക്ക് വേണ്ടി നാമം ജപിക്കുക, അല്ലെങ്കിൽ ഇപ്പം ഉയർന്ന ഗ്രഹത്തിൽ പോകാനായിട്ട് നാമം ജപിക്കുക, അങ്ങനെയുള്ള തലത്തിലുള്ള രീതിയിൽ നാമം ജപിക്കും. നമ്മൾ എന്തിനാണ് നാമം ജപിക്കുന്നത്? നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മൾ ശുദ്ധമാവാൻ. ആ നമ്മൾ ശുദ്ധമാവാനല്ലേ നാമം ചോദിക്കുന്നത്. ശരിക്കും നമ്മൾ അങ്ങനെയാണ് ചിന്തിച്ചത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ദേവിക മാതാജിയുടെ ദേവകി മാതാജിയുടെ ക്ലാസ്സിൽ കേട്ടപ്പോഴാണ് മനസ്സിലാക്കിയത്. നമ്മൾ വിചാരിക്കുക എനിക്ക് ഗോലോകത്ത് പോകാനാണ്, ശുദ്ധമാകാനാണ്. അപ്പൊ പറഞ്ഞു ഇതൊന്നുമല്ല കാര്യം. നമ്മൾ നാമം ജപിക്കുന്നത് നമ്മളും ഭഗവാനും തമ്മിലുള്ള ആ ശാശ്വത ബന്ധത്തെ പുനഃസ്ഥാപിക്കാനാണ് നമ്മൾ നാമം ജപിക്കുന്നത്. ആ നാമം അങ്ങനെ ചെയ്യുന്ന പ്രക്രിയയുടെ ഇടയിൽ വരുന്ന ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ടാണ് പറയുന്നത്. നമ്മൾ ആ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ശുദ്ധീകരിച്ചാലേ ബന്ധം പുനഃസ്ഥാപിക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ ശുദ്ധീകരിക്കും, ആ ബന്ധം പുനഃസ്ഥാപിക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെ ധാമത്ത് പോകും, അതെല്ലാം വരും. അപ്പൊ മെയിൻ നമ്മൾ നാമം ജപിക്കുന്നത് എന്താണ്? നമ്മളെ ശാശ്വത ബന്ധത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് നാമം ജപിക്കുക. അതാണ് നമ്മളുടെ ലക്ഷ്യം. അപ്പൊ അത് മനസ്സിലാക്കാതെ നാമം ജപിക്കുക. അത് മാതാജി ഇങ്ങനെ പറഞ്ഞു, ഇപ്പം ബ്രാഹ്മൺ ദീക്ഷ എടുത്ത് ഇത്ര 30, 35, 40 കൊല്ലമായിട്ട് ചെയ്തവർ പോലും ഞാൻ ഇത്രയും വർഷം നാമം ജപിച്ചു, പക്ഷേ ശരിക്കും നാമം ജപിക്കുന്ന എന്തിനാന്ന് ഇപ്പോഴാണ് മനസ്സിലായെന്ന് പറയും. അപ്പൊ അത് പലർക്കും അറിയില്ല എന്നാണ് മാതാജി അന്ന് ക്ലാസ്സിൽ പറഞ്ഞത്. അതുപോലെ നാമം ജപിക്കേണ്ട രീതി എങ്ങനെ ആയിരിക്കണം അല്ലെ? നമ്മള് ആ ബന്ധം എന്റെയും ഭഗവാന്റെ ആ ശാശ്വത ബന്ധം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തരണേന്ന് നമ്മൾ ഉള്ളുകൊണ്ട് നമ്മളെ ശരീരവും മനസ്സും ഹൃദയവും ഭഗവാന് കൊടുക്കുക. നമ്മൾ സാധാരണ നാമം ജപിക്കുമ്പോൾ പല പ്ലാനിങ് വരുമല്ലേ, നമ്മൾ മനസ്സിൽ പലതും ചിന്തിച്ചായിരിക്കും വരുന്നത്. ചിലപ്പോൾ ഭക്തിപരമായിട്ടുള്ള പ്ലാനിങ് ആയിരിക്കും ചെയ്യുന്നത് അല്ലെ. നാളെ സത്സംഗം ഉണ്ട്, അതിന് അറേഞ്ച്മെന്റ് ചെയ്യണം,
അങ്ങനെയൊക്കെ നമ്മൾ നാമം ജപിക്കാൻ ചിന്തിക്കും. അതുപോലും പാടില്ല എന്നാണ് പറയുന്നത്. പ്ലാനിങ് ഒന്നും നാമം ജപിക്കുന്ന സമയത്ത് ചെയ്യരുത്. നാമം ജപിക്കുമ്പോൾ ഒരേ ഒരു ഇത്, അവിടെ ഭഗവാൻ നമ്മളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഭഗവാനും നമ്മളും തമ്മിലുള്ള ഒരു പ്രൈവറ്റ് ടൈമാണ്. ആ സമയത്ത് പ്ലാനിങ് ഒക്കെ മാറ്റി വെക്കണം. നമ്മൾ എങ്ങനെ ഭഗവാനുമായിട്ട് ആ ബന്ധം സ്ഥാപിക്കാനായിട്ട് നമ്മൾ കരയണം. കാരണം നമ്മൾ ആ കുഴിയിൽ, ഈ ചെളിക്കുണ്ടിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കുകയാണ്. അപ്പൊ നമുക്ക് ഒറ്റയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഗുരുവിനെ ആശ്രയിക്കാം, നമ്മൾ ഗുരുപരമ്പര ആശ്രയിക്കാം, നരസിംഹദേവനെ. കാരണം നമ്മളുടെ അഴുക്കെന്ന് പറഞ്ഞാൽ ഈ കാമക്രോധ മോഹലോഭം അതിങ്ങനെ പല കോടിക്കണക്കിന് ജന്മങ്ങളായിട്ടുള്ളത് അടിഞ്ഞു കിടക്കുകയാണ്. അപ്പൊ അത് മാറിയാലേ നമുക്ക് ആ ഒരു ബന്ധം സ്ഥാപിക്കാൻ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ കരഞ്ഞ് അപേക്ഷിക്കണമെന്നാണ് പറയുന്നത് ഭഗവാന്റെ അടുത്ത്, ഇത് മാറാനായിട്ടും ആ ബന്ധം സ്ഥാപിക്കാനായിട്ട്. അങ്ങനെ ആ ബന്ധം സ്ഥാപിക്കുമ്പോൾ നമുക്ക് നമ്മൾ ആരാണ്, ഭഗവാനുമായിട്ടുള്ള ഏത് രസത്തിലാണെന്ന് മനസ്സിലാക്കി ആ ഭഗവത് പ്രേമത്തിൽ എത്തുന്നു അല്ലേ. അതാണ് നമ്മുടെ ലക്ഷ്യം. അല്ലാതെ ഭൗതികമായിട്ടുള്ള കർമ്മകാണ്ഡപരമായിട്ടുള്ള ഇതിനല്ല നമ്മൾ ഈ നാമം ജപിക്കുന്നത്. അവിശ്വാസിയോട് തിരുനാമത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ച് സംസാരിക്കുക. അപ്പൊ അത് എന്താണ്? നമ്മൾ എല്ലാരെയും ആരേതേക്കോ താരേക്കാഹോ കൃഷ്ണ ഉപദേശ് എന്നല്ലേ പറയുന്നത്. വിശ്വാസമുള്ളവരെ അവിശ്വാസിയെ നമ്മൾ നാമം. പക്ഷെ ഇതിനകത്ത് ഇത് അപരാധമല്ലേ 9ാമത്തെ? അതെന്തായിരിക്കും? അവർക്ക് അപരാധം വരാതിരിക്കാൻ, വൈഷ്ണവ അപരാധം വരാതിരിക്കാനാണോ മാതാജി? അല്ല, അപ്പൊ നമ്മൾ ആരോടും നാമം ജപിക്കാൻ പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ എല്ലാരെയും നാമം ജപിക്കാനായിട്ട് പ്രേരിപ്പിക്കല്ലേ. അതില് ഇതിനകത്ത് ബാക്കി എന്താ ഇരിക്കുന്നത്? തിരുനാമ ജപത്തിൽ ആർക്കും പങ്കുചേരാം. എന്നാൽ തുടക്കത്തിൽ ഭഗവാന്റെ സർവാതിശായിയായ ശക്തി വിശേഷത്തെക്കുറിച്ച് ആരെയും ബോധവാന്മാരാക്കാൻ ശ്രമിക്കരുത്. അതാണ് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കാൻ പറയുമ്പോൾ ഇത് ഭഗവാനാണ്, ഇത് രാധാറാണിയാണ്, നമ്മൾ അങ്ങനെ ഡീറ്റെയിൽസ് നമ്മൾ പറയരുത്. അതിന്റെ ശക്തിയെക്കുറിച്ച് പറയരുത്. നമ്മൾ ആദ്യമായിട്ട് ഒരാൾ വരുമ്പോൾ അയാൾക്ക് നാമം ജപിച്ചാൽ മതി, സമാധാനം കിട്ടും, നിങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെ മാറും, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാവൂ. അല്ലാതെ ഇതിന്റെ ഇന്നർ മീനിങ്ങും അതാണ് ഭഗവാന്റെ സർവാതിശായിയായ ശക്തി വിശേഷത്തെക്കുറിച്ച് ആരെയും ബോധവാന്മാരാക്കി ശ്രമിക്കുക. അങ്ങനെ പറയുമ്പോഴാണ് അത് അപരാധമാകുന്നത്. അതിന് ഒരു ഉദാഹരണം ശ്രീല പ്രഭുപാദർ, ഞാൻ മറന്നുപോയി, പേരൊക്കെ മറന്നുപോയി, ഒരു വ്യക്തിയുടെ അടുത്ത് ഹരിനാമത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ പ്രഭുപാദർ അത്ര ഡീറ്റെയിൽ പറയുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ഭക്തൻ ഇരുന്നിട്ട് ഈ ഡീറ്റെയിൽസ് പറയാണ്. ഹരേ എന്ന് പറഞ്ഞാൽ രാധാറാണിയാണ്, കൃഷ്ണൻ സർവ ആകർഷകൻ, പിന്നെ ഇത് ആ പ്ലഷർ പൊട്ടൻസി. അപ്പൊ നമ്മൾ ആ പ്രേമഭക്തി, ആ ശാശ്വത ബന്ധം, ഇതൊക്കെ ആ വ്യക്തി ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയോട് പറഞ്ഞു. അപ്പൊ പ്രഭുപാദർ സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നീ ചെയ്യുന്ന അപരാധമാണ്, ഇതൊന്നും അവിശ്വാസിക്ക് പറഞ്ഞു കൊടുക്കുന്നതല്ല, ജസ്റ്റ് ചാൻഡ് ചെയ്യാൻ പറയുക, അല്ലാതെ ഡീറ്റെയിൽസ് പറയരുതെന്ന് പറയും. അതാണ് അത് 9ാമത്തെ അപരാധമാകുന്നത്. അതുകൊണ്ട് അക്കാര്യം ഒന്നും പറഞ്ഞു കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. ഇനി 10ാമത്തത്, ഇക്കാര്യത്തെക്കുറിച്ച് വേണ്ടത്ര കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടും തിരുനാമ ജപത്തിൽ പൂർണ്ണ വിശ്വാസം ഇല്ലാതിരിക്കുകയും ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി തുടരുകയും ചെയ്യുക. ഇനി 11ാമത്തെ അപരാധം അതേതാണ്? ഭക്തി വിനോദ് ഠാക്കൂർ തന്നിട്ടുള്ള 11ാമത്തെ അപരാധം. ഇതെല്ലാം എന്താണത്? ഓരോ ഒരു വൈഷ്ണവൻ വൈഷ്ണവൻ തന്റെ ഭക്തനും ഇത്തരം അപരാധങ്ങൾ കരുതലോടെ ഇരിക്കണം എങ്കിൽ മാത്രം. അല്ലല്ല, അതല്ല. 11ാമത്തെ അപരാധം എന്ന് പറഞ്ഞ് ഭക്തി വിനോദ് ഠാക്കൂർ പറയുന്നത് ഉണ്ട്. അത് സാധാരണ നമ്മൾ 10ന്റെ കൂട്ടത്തിൽ വായിക്കുന്നതാ. ഏതാണ്? ആർക്കെല്ലാം അറിയായിരിക്കുമല്ലോ. ഇവിടെ മാതാജി, ഒരു വൈഷ്ണവൻ തന്റെ കൃഷ്ണപ്രയമാകുന്ന ആധ്യാത്മിക ലക്ഷ്യത്തെ പ്രാപിക്കുന്നതിന് വേണ്ടി ഇത്തരം അപരാധങ്ങളിൽ നിന്ന് സുരക്ഷ നേടേണ്ടതാണെന്ന? അല്ല, ഇതിനെല്ലാം അത് നമുക്ക് ഭക്തി വിനോദ് ഠാക്കൂർ പറഞ്ഞിട്ടുള്ളത് ആ 11ാമത്തെ അപരാധം എന്ന് പറഞ്ഞാൽ ഇൻഅറ്റൻറ്റീവ് ചാൻഡിങ്. ഇൻഅറ്റൻറ്റീവ് ചാൻഡിങ് അതായത് അശ്രദ്ധമായിട്ട് ജപിക്കുക. ഈ 10 അപരാധങ്ങളും ഈ 10 അപരാധങ്ങളും വരാനുള്ള മെയിൻ റീസൺ നമ്മൾ ശ്രദ്ധയില്ലാതെ നാമം ജപിക്കുന്നത്. അതുകൊണ്ട് പറയുന്ന ശ്രദ്ധയോടെ നാമം ജപിക്കുക. നമ്മൾ തീർക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും 16 മാല തീർക്കാൻ വേണ്ടി നമ്മൾ വേറെ എന്തെങ്കിലും നടന്നുകൊണ്ട്, എന്തെങ്കിലും നോക്കിക്കൊണ്ട്, വേറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, അതിനെ ഇങ്ങനെ നമ്മൾ പറയും റഡാർ ചാൻഡിങ് എന്ന് പറയാം. റഡാർ ചാൻഡിങ് എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ, അവിടെ ഭയങ്കര പൊടിയിരിക്കുന്നു, അത് കഴുകണമല്ലോ, ഇവിടെ തുണി കഴുകണമല്ലോ, വീട്ടിലെ ഇത് ജോലിയാണ്. അപ്പൊ നമ്മൾ ചാൻഡ് ചെയ്യും, ചിന്ത വേറെ പലതുമാണ്. അങ്ങനെ അല്ല ജപിക്കേണ്ട, ശ്രദ്ധയോടെ. ഇൻഅറ്റൻറ്റീവ് ചാൻഡിങ് ആണ് നമ്മളുടെ ഈ അപരാധങ്ങളെല്ലാം ചെയ്യാൻ കാരണം ശ്രദ്ധയില്ലാതെ നാമം ജപിക്കുന്നത് കൊണ്ടാണ്.
കൂടാതെ ശ്രദ്ധ ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? നമുക്ക് ശ്രദ്ധ വരാത്ത എന്തുകൊണ്ടാണ്? നമുക്ക് നാമത്തിൽ രുചിയില്ല അല്ലേ? നമുക്ക് ആ നാമത്തിൽ രുചി വന്നിട്ടില്ല. നമുക്ക് കുറെ ഭൗതിക ആസക്തികൾ ഇപ്പോഴും ഉണ്ട്. ഭൗതിക ആഗ്രഹങ്ങളും ശരീരബോധത്തിലാണ് നമ്മൾ ഇപ്പോഴും. പിന്നെ നമ്മളെ മനസ്സ് നിയന്ത്രിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഈ വൈഷ്ണവ അപരാധം നമ്മളിങ്ങനെ ചെറുതായിട്ട് ചെയ്യുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമാണ്. വൈഷ്ണവ അപരാധം ചെയ്താൽ നമുക്ക് ശ്രദ്ധ കിട്ടത്തില്ല. ഇന്നറ്റൻറ്റീവ് ചാൻഡിങ് ആയിരിക്കും. ഇന്നറ്റൻറ്റീവ് ചാൻഡിങ് കാരണമാണ് വൈഷ്ണവ അപരാധം ചെയ്യുന്നത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നതാണ്. ഈ 10 അപരാധങ്ങളും നമ്മൾ ഒഴിവാക്കാനായിട്ട് നമ്മൾ എഫേർട്ട് എടുക്കുക. നാമജപത്തിൽ ശ്രദ്ധയോടെ നാമം ജപിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ നാമം ജപിക്കുക. നമ്മുടെ ആ 7 മണിക്ക് ആകുമ്പോഴത്തേക്കും നമ്മളെ നാമജപം തീർക്കുക. അപ്പോൾ അപ്പോഴേ നമുക്ക് ഫുൾ കോൺസെൻട്രേഷനിൽ ജപിക്കാൻ പറ്റും. അപ്പൊ ബ്രഹ്മമുഹൂർത്തത്തിൽ ശ്രദ്ധയോടെ, ഇപ്പൊ എല്ലാവരും ശ്രദ്ധയോടെ ജപിക്കുന്നവരായിരിക്കും. ഇനി അഥവാ ആരെങ്കിലും ശ്രദ്ധ കുറഞ്ഞ് ജപിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ കുറെ സേവ ചെയ്യുന്നുണ്ട്, ഞാൻ നാമം ജപിക്കുന്നുണ്ട്, നമ്മൾ നമ്മളെ തന്നെ പറ്റിക്കുക എന്നാണ് പറയുന്നത്. നോക്കുമ്പോൾ നമ്മൾ നമ്മളെ വിലയിരുത്തുമ്പോൾ ഞാൻ ഇതെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, പക്ഷെ അതിനൊന്നും ക്വാളിറ്റി ഉണ്ടാവത്തില്ല. ക്വാളിറ്റി വരണമെങ്കിൽ ശ്രദ്ധയോടെ നാമം ജപിക്കുക. നാമം ജപിക്കുമ്പോൾ മനസ്സ് അങ്ങോട്ട് പോയാലും നമ്മളുടെ എഫേർട്ട് ഇടേണ്ട, ആ മനസ്സിനെ തിരിച്ചു കൊണ്ടുവന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഹരേ കൃഷ്ണ. അതാണ് നമ്മളുടെ ഇന്നത്തെ ഈ 19ാമത്തെ അംഗം അല്ലേ? 64 ഇനത്തിലെ 19ാമത്തെ. ഹരേ കൃഷ്ണ. ഇനി ബാക്കി ഇതൊക്കെ നമ്മളെ 9ാമത്തെ അധ്യായത്തിലാണ് കേട്ടോ. അപ്പൊ അത് നമുക്ക് നാളെ എടുക്കാം. നാളെ കുറച്ച് കൂടുതലുണ്ട്. നാളെ ശരിക്കും പറഞ്ഞാൽ 42 വരെ, 20 തൊട്ട് 42 വരെയുള്ള അംഗങ്ങളാണ് ഇതിൽ വരിക. പറ്റെങ്കിൽ നമുക്കൊന്ന് കുറച്ച് നേരത്തെ കയറാം അല്ലേ? ഒരുപാട് ലേറ്റ് ആക്കാതിരിക്കാൻ. ഒരു 8:15 നാളെ നമുക്ക് തുടങ്ങിയാലോ? ഓക്കെ ആണോ? ആ 8 മണിക്ക് മനോജ് പ്രഭുവിന് നേരത്തെ ഉറങ്ങണം. മനോജ് പ്രഭു മാതാജി, ഞങ്ങളെ സമയം ശരിക്കും 8 ആയിരുന്നു. ദാമോദര മാസത്തിൽ പോയതാ അത്. എന്താ പിന്നെ 8:30 ആക്കിയത്? അതന്ന് ദാമോദര മാസത്തിൽ പോയതല്ലേ? ഓ, ദാമോദര മാസം ആയോണ്ട് പോയതാണോ? അത് ശരി ശരി. നോക്കട്ടെ, ഞാൻ ഗ്രൂപ്പിൽ അറിയിക്കാം കേട്ടോ സമയം. ഇനി 8 മണിക്ക് പറ്റുമെങ്കിൽ 8 മണിക്ക് തുടങ്ങാം. എല്ലാവർക്കും ഓക്കെ അല്ലേ? 8 മണിക്കാണെങ്കിൽ 8, 8:15 പ്രശ്നമില്ലല്ലോ. ഞാൻ വിചാരിച്ചു ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സേവയുണ്ടെങ്കിൽ. ഇല്ല മാതാജി, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രസികപ്രിയ മാതാജിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാതാജി നോക്കാന്നൊക്കെ പറഞ്ഞതാ. 8 മണിയാകുമ്പോ എന്താ അറിയോ, കുറച്ച് ലേറ്റ് ആയി